സാർ, ഞാനിവിടെ വന്നിട്ട് 4-5 ദിവസമായി. പിന്നെ എന്നെ കാണാൻ വേണ്ടി ശ്രമിച്ചു, നടന്നില്ല. സ്കൂൾ ഷിഫ്റ്റ് കിട്ടിയിട്ട് മാസങ്ങളായി. അത് അനുവദിച്ച് കിട്ടേണ്ടത് എന്റെ ജീവിതാഭിലാഷമാണ്. ഇതൊക്കെയല്ലേ എന്നോട് പറയാനുള്ളത്? ഇനി എന്റെ മറുപടി കേട്ടോ. മനസ്സിലായി. ഈ സ്കൂൾ ആരംഭിക്കാൻ അടിയന്തിരമായ നടപടികൾ എടുക്കണം എന്ന് കാണിച്ച് ഫയലുകളൊക്കെ എന്നെ ഫോർവേഡ് ചെയ്ത് കഴിഞ്ഞു. അതിനപ്പുറം വിദ്യാഭ്യാസ ഡയറക്ടർ എന്ന ഈ സ്ഥാനത്തിരുന്നു കൊണ്ട് തൽക്കാലം എനിക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഇതല്ലേ സാറിന് പറയാനുള്ളത്? ഇനി എനിക്ക് പറയാനുള്ളത്, അതും മനസ്സിലായി. ഓഹോ, മിനിസ്റ്ററുടെ ഓഫീസിലേക്ക് വീണ്ടും വീണ്ടും റിമൈൻഡ് അയക്കുന്ന കാര്യമല്ലേ? അതെ, അതും അപ്പപ്പോ ചെയ്യുന്നുണ്ട്. മിസ്റ്റർ എഴുത്തച്ഛൻ, മാനേജ്മെന്റും സംഘടനകളും സർക്കാരും തമ്മിലുള്ള വടംവലി മുറുകിക്കൊണ്ടിരിക്കുകയാണ്. അതൊന്ന് അയഞ്ഞാലേ ചിത്രം വ്യക്തമാകും. പിന്നെ കാണാം. ഈ അധ്യയന വർഷം ആരംഭിക്കുമ്പോ സ്കൂൾ തുടങ്ങാൻ പറ്റില്ലല്ലേ. ഈ പരിപാടി വേണ്ടാന്ന് വെക്കാൻ ഞങ്ങൾക്ക് നിർത്തിയുള്ളൂ. എത്ര കാലമായി സാർ അലയാൻ തുടങ്ങിയിട്ട്? അതിനിപ്പോ എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും? എഡ്യൂക്കേഷൻ മിനിസ്റ്റർ ഒന്ന് കണ്ട് വിവരം പറയാൻ ശ്രമിച്ചൂടെ? അതൊന്നും നടക്കില്ല സാർ. പാർട്ടി കുപ്പായില്ലാതെ ഞങ്ങൾക്കൊക്കെ മിനിസ്റ്റർ എങ്ങനെ പെട്ടെന്ന് കാണാൻ പറ്റുമോ? കണ്ടാ തന്നെ സ്വാധീനിക്കാൻ പറ്റുമോ? ചേച്ചേ, മിനിസ്റ്റർ അങ്ങനെയുള്ള ആളൊന്നുമല്ല. ഞാൻ താങ്കൾക്ക് ഒരു അപ്പോയിന്റ്മെന്റ് വാങ്ങിച്ചാലോ? അതൊരു വലിയ ഉപകാരമായിരിക്കും. എങ്കിലൊരു കാര്യം ചെയ്യും, താങ്കൾ ഉച്ച കഴിഞ്ഞ് എന്നെ ഒന്ന് ഫോൺ ചെയ്യും, നമുക്ക് ശരിയാക്കാമെന്നേ. വളരെ നന്ദി സാർ. സർക്കാർ കൊടുക്കുന്ന ഗ്രാന്റ് ചോക്ക് വാങ്ങാൻ പോലും തികയുന്നില്ലെന്നാണ് മാനേജ്മെന്റിന്റെ പരാതി. ശരിയാണ്, എങ്കിൽ അവരെന്തിനു സ്കൂള് വേണം സ്കൂള് വേണം എന്ന് മുറവിളി കൂട്ടുന്നു? കച്ചവടമല്ലേ ഉന്നം. സാർ, ഞാനൊരു സ്കൂൾ അധ്യാപകനായിരുന്നു. ഷെഡ് ഉണ്ടാക്കാനും മറ്റും കുറെ കടം വാങ്ങിയിട്ടുണ്ട്. പക്ഷെ സ്കൂൾ ഒരു കച്ചവട സ്ഥാപനമാക്കാൻ ഞാൻ ഒട്ടും ആഗ്രഹിച്ചിട്ടില്ല. എന്തായാലും സ്വകാര്യ മേഖലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കാര്യത്തിൽ ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവരണമെന്നാണ് പൊതുവിലുള്ള അഭിപ്രായം. ഒരു പുതിയ സ്കൂൾ തുടങ്ങാൻ ഞങ്ങൾ ഒരുപാട് നിവേദനങ്ങൾ സർക്കാരിന്റെ അടുത്ത് നടത്തി പരാജയപ്പെട്ടു. പുതിയ സ്കൂൾ തുടങ്ങാൻ ഫണ്ട് വേണ്ടേ? സാക്ഷരതയ്ക്ക് വേണ്ടി കോടികൾ ചെലവാക്കുമ്പോ ഒരു പ്രൈമറി സ്കൂളിന്റെ ആവശ്യം? സമ്പൂർണ്ണ സാക്ഷരത കൈവരിക്കുക എന്നുള്ളത് ഒരു പ്രതിജ്ഞയാണ്. ക്ഷമിക്കണം സാർ, ഒരുത്തൻ അവന്റെ പേരെഴുതാൻ പഠിച്ചു എന്നുള്ളത് കൊണ്ട് അവൻ സാക്ഷരനായി എന്നർത്ഥമില്ല. ആ പേരെഴുത്ത് ഒരുതരം ചിത്രമെഴുത്താണ്. പഠിത്തം കൊണ്ട് പിന്നീട് ഒരു ജീവിതം കരിപ്പിടിപ്പിക്കാൻ കഴിയണം, എങ്കിലേ അതുകൊണ്ട് പ്രയോജനമുള്ളൂ. ഊരിട്ടത്ത് ഇത്തിരി പ്രകാശം തന്നെ ഒരു ആശ്വാസമാണ്. അങ്ങനെ സാറ് വിശ്വസിക്കുന്നുണ്ടല്ലേ, ഒരു കൊച്ചു ഗ്രാമത്തിലെ വരും തലമുറയ്ക്ക് പരിപൂർണമായ പ്രകാശം കൊടുക്കാനാണ് ഞങ്ങളുടെ സ്കൂൾ എന്ന് സാറ് വിശ്വസിക്കണം. സാറ് വെള്ളിയാങ്കരയിൽ നിന്ന് വന്നിരുന്നെങ്കിൽ മനസ്സിലാവും. 5-6 കിലോമീറ്റർ നടന്നു പോയിട്ട് എത്ര കുട്ടികൾക്ക് പഠിക്കാനാവും സാർ? നേരാൻ വന്ന ഒരു റോഡ് പോലുമില്ല. ഒരു മഴ പെയ്താൽ മതി പാറ മുഴുവൻ മുങ്ങും. പിന്നെ നീന്തണം, കുന്നും മലകളുമാണ് എങ്ങും.
അയ്യോ അല്ല, എഴുത്തച്ഛനെ കിട്ടണം. ഇപ്പോഴെന്തായി പറ? ഇപ്പോഴെന്തായി? എപ്പോഴെന്തായി? പത്രത്തിൽ വെണ്ടയ്ക്ക. പത്രത്തിൽ വെണ്ടയ്ക്കായോ? അല്ലടോ, പത്രത്തിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ അച്ചടിച്ചു വന്നിരിക്കുന്നു. പുതിയ സ്വകാര്യ വിദ്യാലയങ്ങൾ ഇത്തവണയും സർക്കാർ അനുവദിക്കുന്നതല്ല. എഴുത്തച്ഛനോട് ഞാൻ അപ്പോഴേ പറഞ്ഞതാ. എഴുത്തച്ഛ, തിരുവനന്തപുരത്ത് പോകുമ്പോ ഞാനും കൂടെ വരാം. കേട്ടില്ല? എഴുത്തച്ഛൻ തന്നെത്താനെ എടുത്ത് ചാടി അങ്ങോട്ട് പോയി. എന്ത് കാര്യം? ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി ഉണ്ടല്ലോ, എന്നെ കണ്ടാൽ അയാൾക്ക് മുട്ടിടിക്കും. ആഹാ, കൊള്ളാം. കൊപ്പത്ത് ഭാർഗവൻ നമ്പ്യാരെന്ന് കേട്ടാൽ തിരുവനന്തപുരത്തെ മന്ത്രിമാർക്ക് മാത്രമല്ല ഡൽഹിക്കാർക്കും മുട്ടിടിക്കും. എന്തോന്നാണോ ഇത്ര ഇളിക്കാൻ? നിന്റെയൊക്കെ കാരണവന്മാരോട് ചോദിച്ചറിയാൻ നമ്പ്യാർ ആരായിരുന്നു എന്ന്. സ്വാതന്ത്ര്യ സമരകാലത്ത് തോട്ടട കൊലക്കേസിൽ ഞങ്ങളെ മൂന്ന് പേരെ, എന്നെ, തോട്ടക്കണ്ടി മാധവനെ, പുളിങ്കും നസനാരെ തൂക്കി കൊല്ലാൻ വിധിച്ചു ബ്രിട്ടീഷ് കോടതി. എന്നെ കൊല്ലാൻ പോണ വിവരം അറിഞ്ഞ് സർദാർ വല്ലഭായ് പട്ടേലി ഞെട്ടിപ്പോയി. എനിക്ക് പ്രായപൂർത്തിയാകാത്തതുകൊണ്ട് കൊല്ലാൻ പാടില്ല എന്ന് മൂപ്പര് ശക്തിയുക്രം ബാധിച്ചിട്ടാ ഞാൻ രക്ഷപ്പെട്ടത്. മനസ്സിലായോ എനിക്കൊക്കെ? ഇത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ആ, അപ്പൊ ശരിയാണല്ലോ. ചേട്ടൻ തന്നെ പറഞ്ഞിട്ടാ ഞങ്ങൾ കേട്ടിട്ടുള്ളത്. പുകവലി ആരോഗ്യത്തിന് ഹാനികരമാണ്. എന്തിനാ സാഹിബ് വെറുതെ ഉണ്ടകളയണേ? ഒരു കാര്യം ചെയ്യൂ, ഈ തോക്ക് പരിപാടി നിർത്തിയിട്ടേ വല്ല ആറ്റം ബോംബോ ഹൈഡ്രോജൻ ബോംബോ ഒക്കെ ഒന്ന് പരീക്ഷിച്ചു നോക്കും. ചെലപ്പോ വല്ല അടച്ചാക്കിളിയും കിട്ടിയെന്ന് പറ്റും. ഒരു മൂങ്ങയെങ്കിലും താൻ വെടിവെച്ചിരുന്നത് കണ്ടിട്ട് എന്റെ കണ്ണടഞ്ഞാ മതിയായിരുന്നു. എന്നെ അങ്ങനെ ഇളക്കൊന്നും വേണ്ട. മൗണ്ട് ഗാർഡൻ എസ്റ്റേറ്റിലായിരുന്ന കാലത്ത് ബ്രണ്ണൻ സാഹിബ് ഒരേ ഒരാളിന് മാത്രമേ അങ്ങയുടെ തൂക്കം കൊടുത്ത് വേട്ടയ്ക്ക് വിട്ടിട്ടുള്ളൂ. ഈ എന്നെ എസ്റ്റേറ്റിൽ തന്റെ ശല്യം ഒഴിവാക്കാനായിരിക്കും അങ്ങനെ തന്നെ വേട്ടയ്ക്ക് വിടുന്നത്. എന്ത് പറഞ്ഞാലും ഒരു പൊണ്ണൻ സാഹിബ്. പൊണ്ണനല്ല, ബ്രണ്ണൻ. ആ, എന്ത് വേണമെങ്കിൽ ആവട്ടെ. തന്നെ പോലെ സാഹിബിന്റെ പൃഷ്ഠം താങ്ങി നടന്നവരാ ഭാരതത്തിന്റെ സ്വാതന്ത്ര്യം 47 വരെ വൈകിച്ചത്. ബ്രിട്ടീഷുകാരുടെ എച്ചിൽ നിൽക്കുകയാണ്. സാഹിബുമാരെ കളിയാക്കുന്ന എനിക്ക് സഹിക്കില്ല. സാഹിബുമാരുടെ പേര് കേൾക്കുന്നത് പോലും എനിക്ക് സഹിക്കില്ല. ഓ, ഇയാൾ വലിയ ദേശാഭിമാനി. ഈ നാട്ടിൽ റെയിൽ ഉണ്ടാക്കിയതാരാ, ബ്രിഡ്ജ് ഉണ്ടാക്കിയതാരാ? അവരിവിടെ നിന്ന് പോയപ്പോ എല്ലാം പോയില്ലേ? എന്നാ പിന്നെ അവരുടെ കൂടെ തനിക്കും കൂടെ പൊക്കോളായില്ലേ? ഒരു കാര്യം ചെയ്യ, ആ തോക്ക് തന്റെ നെഞ്ചിലോട്ട് വെച്ച് കാഞ്ചി കൊണ്ട് വലി. നാട്ടുകാർക്ക് കൂടി സ്വൈര്യം കിട്ടട്ടെ. ഇതിൽ അഴിമതിയുണ്ട്. കരിമരുന്ന് പ്രയോഗത്തിന്റെ കാര്യം തന്നെ നമുക്ക് ആദ്യമായി എടുക്കാം. 45 വാണം വിട്ടതായിട്ടാണ് ഇവിടെ കണക്കി കാണുന്നത്. ആകാശത്തിലേക്കാണോ അതോ പ്രസിഡന്റിന്റെ പോക്കറ്റിലേക്കാണോ ഇത്രയും വാണം വിട്ടത്? എടാ രാഘവ, ഏത് ഭാഷയിലാണ് ഇതിന് മറുപടി പറയേണ്ടതെന്ന് എനിക്കറിയാം. ഇതൊരു കമ്മിറ്റി മീറ്റിംഗ് ആയതുകൊണ്ട് തൽക്കാലം ഞാൻ ക്ഷമിക്കുന്നു. ഓ, അങ്ങനെ ക്ഷമിക്കൊന്നും വേണ്ട. നേരെ എയർപോർട്ട് പോകാത്ത അഞ്ചാറ് അവശമാണ് ഞാനെന്ന് കണ്ടോളൂ. പട്ടയടിക്ക് തലയ്ക്ക് വെളിവില്ലാകട. നീ എങ്ങനെയാണ് വാണ വേണ്ടിയത്? ഞാൻ പട്ടയടിക്കുന്നത് നിങ്ങൾ കണ്ടായിരുന്നു. പട്ടയടിക്കാത്തൊരു ഈ കമ്മിറ്റിയിലുണ്ടെന്ന് പ്രസിഡന്റ് മനസ്സിലാക്കണം. കാർത്തികൻ കൊടുങ്ങല്ലൂർ വിശ്വം 7000 രൂപ കൊടുത്തിട്ടില്ല. 3000 അയാളുടെ റേറ്റ്. അയാളുടെ റേറ്റ് താനാണ് വെച്ചിരിക്കുന്നത്. അതെ, കമ്മിറ്റിക്ക് ഒരു ഖജാഞ്ചി ഉള്ളപ്പോഴേ പ്രസിഡന്റ് എന്തിനാ ഈ പണ ഇടപാട് നടത്തുന്നത്? ഖജാഞ്ചി എന്തിനാ അത് അനുവദിച്ചു? അത് ഇങ്ങേരും നിർബന്ധിച്ചിട്ടാ. ഭക്ഷണ ചെലവ്, പാട്ടുകാരുടെ തുക, കാറ് വാടക, ഇതൊക്കെ തന്നെ നോക്കിയാലേ അറിയാം ഇത് അടിമുടി വെട്ടിപ്പാണെന്ന്. അന്തസ്സുള്ളവർക്ക് ഈ കണക്കങ്ങേരിക്കാൻ പറ്റില്ല. ഇങ്ങനെ പോയാലേ ഇയാൾ ഈ അമ്പലം വിഴുങ്ങും. നാട്ടുകാർ പറയുന്നുണ്ടല്ലോ ഇയാൾ അമ്പലം വിഴുങ്ങിയാണെന്ന്. നിന്റെ മറ്റവനാണ് ആ അമ്പലം വിഴുങ്ങി. മര്യാദക്ക് സംസാരിക്കണം. എനിക്കിത് കിട്ടണം. രാ പകൽ ഞാൻ പിരിവടത്തിയ ഇതൊക്കെ ചെയ്തത്. ഈ കമ്മിറ്റി എനിക്ക് പുല്ലാണ്. കമ്മിറ്റി പിരിച്ചുവിട്ട് സ്വന്തമായി ഉത്സവം നടത്താൻ ഈ ആർക്ക നെടുങ്ങാടി കറിയാം. ഫോട്ടോ നെടുങ്ങാടി. നെടുങ്ങാടിയോട് കളിച്ചാലേ ഈ ക്ഷേത്രം ഞാൻ ദേവസ്വം കൂടെ കൊടുക്കും. നിന്റെ മറ്റവനോട്
ചെറ്റകൾ ഇവരെയൊക്കെ കാണിച്ചു കൊടുക്കാം, നോക്കിക്കോ. അയ്യോ, ഇത് ഞാനാ അമ്പലം പ്രസിഡന്റ് ആർക്കെ നെടുങ്ങാടി. നിങ്ങൾ ആരായാലും നിങ്ങൾക്ക് നോക്കിക്കേ, നോക്കാനൊന്നുമില്ല. ശരിക്കും നോക്കിയിട്ട് ഞാൻ എന്റെ ഡ്യൂട്ടി തുടങ്ങിയത്. നിങ്ങൾ ഒന്ന് നിൽക്കും മനുഷ്യ, ഓടാതെ. ഞാൻ ഓടും. അതെന്താ ആരെങ്കിലും ജാൻ കിടക്കുന്ന വായുവിലേക്ക്. വാഹന ഗതാഗതമില്ലാത്ത കാലത്തെ സമയം ബാധിക്കാൻ വേണ്ടി അഞ്ചലോട്ടക്കാർ ഓടിയിരുന്നു. ഇന്ന് ഇതിന്റെ ആവശ്യമില്ലല്ലോ. ഞാൻ വഞ്ചൽക്കാരനായിട്ടാണ് സർവീസിൽ കയറിയത്. ഓട്ടം എന്റെ ശീലമാണ്. ഇയാൾ അമ്പലക്കാരെ നോക്ക്, എന്റെ കാര്യത്തിൽ ഇടപെടണ്ട. സുഹൃത്തെ, ഞാൻ ഇടപെടുന്നില്ല. ഉത്സവത്തിന്റെ അയ്യമ്പോൾ ശിഷ്യത്തിന്റെ ഗാനമേള വേണമെന്ന് ഞാൻ കത്തയച്ചിരുന്നു. അതിന് മറുപടി ഇതുവരെ വന്നിട്ടില്ല. അതിന് ഞാൻ എന്ത് വേണം? കത്തുണ്ടെങ്കിൽ മേൽവിലാസക്കാരനെ ചെയ്യാൻ വന്നോളൂ. അപ്പൊ കത്തില്ലല്ലേ? ഇല്ലെന്ന് ഒരു പ്രാവശ്യം പറഞ്ഞ മനസ്സിലാവില്ല. മനസ്സിലാകും. ആ പിന്നെ ഗോവിന്ദനാരെ, ഈ വർഷം അമ്പലത്തിലെ ഉത്സവം നമുക്ക് പൊടി പൊടിക്കണം. ഞാൻ രസീത് ബുക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. സംഭാവന എന്താണ് എഴുതേണ്ടത്? ഒന്നും എഴുതണ്ട. ഉത്സവം നടന്നു കാണാൻ എനിക്കൊരാഗ്രഹവും ഇല്ല. അങ്ങനെ പറയരുത്. പറയും. ഒരു ചില്ലിക്കാശ് കിട്ടുമെന്ന് കരുതി ഇയാളെന്റെ പുറകെ ഓടണ്ട. വേറെ പണി നോക്ക്. തെരുതിരുവാസി, കോഴിക്കൊക്കെ ഇപ്പൊ എന്തുവരെ ഉണ്ട് കുഞ്ഞുങ്ങെ? പത്ത് പൊറുത്ത് കിട്ടും. ഇനിയിപ്പോ അവരവരെ നടക്കണമല്ലോ. പക്ഷേ നടക്കുന്ന പ്രായല്ലേ. ഹലോ എഴുത്തച്ഛൻ. പോയ കാര്യം ഉണ്ടായി. സക്സസ് ആണോ? ഒന്നും പറയാറായിട്ടില്ല. നമ്മുടെ എം എൽ എ തന്നെ നമുക്ക് അവിടെ പാര വെച്ചോടി. എന്നുവെച്ചാ? എന്ന് വെച്ചാൽ നേരിട്ട് കണ്ടപ്പോഴല്ലേ കാര്യങ്ങളുടെ കുട്ടൻസ് മനസ്സിലാകുന്നു. മാറ്റണോ? അല്ല, സാഹിബ് എവിടെ പോയിട്ട് വരുന്നു? അടുത്ത് വരെയൊന്ന് പോയതാ. വയറ്റി പോയപ്പല്ലേ. നടരാജ വണ്ടി റെഡി. ഒന്ന് കൂടെ ഓടുന്നു. ഞാൻ നിങ്ങളോടൊന്നും പറഞ്ഞില്ല. മാധവേട്ടൻ കയറിയിട്ട്. അത് വേണോ നടരാജ? പിന്നെ തിരുവനന്തപുരത്ത് നിന്ന് തീവണ്ടിയിലും ബസ്സിലൊക്കെ യാത്ര ചെയ്ത് കേടുകൂടാതെ ഇവിടം വരെ എത്തി. ഇനിയിപ്പോ കടമ്പയ്ക്ക കൊണ്ട കല ഉടക്കണം. ഇവളുടെ കാലിന്റെ നീര് മാറി മാറിയേട്ടാ. കാറ്റ നീശേ ഇവളിപ്പൊ പറക്കും. പറക്കും. നല്ല കാറ്റ് വന്നാ ഇവള് പറക്കും. അത്രക്കുള്ള ശേഷിയല്ലേ ഉള്ളൂ. ഒരേ ഒരു പരീക്ഷണം. കുതിര വഴിയിൽ വീണാലോ? കാശ് വേണ്ട. എന്റെ എല്ലോടിഞ്ഞാലോ? എന്നാലും കാശ് വേണ്ട. ഒന്ന് സംഭവിക്കില്ല മാധവേട്ടാ, ഒന്ന് കേറ്. ആ നോക്കാം. താൻ കേറ്. ഞാനോ? ചാവുന്നേ നമുക്ക് ഒന്നിച്ച് ചാവാടോ. വാ. ഓ, ഇനി കേറുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു യജ്ഞമാണ്. പോരുത്. ആ ഇനി പോട്ടെ. കുതിരേ പോകുതിരേ പടക്കുതിരേ ടക്ക് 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 നടത്തണ. കുതിരന്റെ പാട്ട് കുതിരയല്ല, ഞാനാ പാടിയത്. നീ കുതിരയും തമ്മിൽ ഞാനൊരു വ്യത്യാസവും കാണുന്നില്ല. ഭാർഗവൻ നമ്പ്യാരെ കൂടി തിരുവനന്തപുരത്ത് കൊണ്ടുവരുന്നെങ്കിൽ സ്കൂളിന് സാങ്ഷൻ എളുപ്പം കിട്ടുമായിരുന്നു എന്നാണ് അങ്ങനെ പറയുന്നത്. ഓ, കിട്ടൂ എന്ന് മാധവേട്ടൻ അറിഞ്ഞോ? രണ്ടു മൂന്ന് ദിവസം മുമ്പ് നമ്മുടെ കുമാരൻ വൈദ്യരെ മൂന്നാല് ആളുകൾ ചേർന്ന് പൊതിരെ തല്ലി. ശരിയാ. എന്നാലും പിന്നെ ആരെയെങ്കിലും ചികിത്സിച്ച് കുഴപ്പത്തിലായി കാണും. ആ കേസ് അത് തന്നെ. വൈദ്യര് കൊടുത്ത ലേഹ്യം കഴിച്ച് ഒരു കുടുംബത്തിലെ മൂന്നംഗങ്ങള് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ് അത്രേ. താനെന്താണോ എരുമയെ കണ്ടോ കുതിര തിരിക്കുന്നത്? എരുമയല്ല, എരുമയുടെ കയറിന്റെ പലതരക്ക് ഒരു പ്രശ്നമുണ്ട്. അങ്ങോട്ട് അങ്ങോട്ട് കൂട്ടു വണ്ടി. അവിടെ നിക്കണ കാട്ടുകള. നമുക്ക് വേറെ വഴി പോവാം. ഒരു ദിവസം നിന്നെ കൈ കിട്ടും, ഒരു കാലത്തും നീ ഗുണം പിടിക്കില്ല. ആരാ നടത്തിയത്? ഞാനേ ചാണവാരി ഉണ്ടാക്കി സ്വർണ്ണ ആ എംബോയ്ക്ക് കൊടുത്തത്. അവന്റെ കുതിരയെ പണ്ടാറടക്കാൻ. ഇപ്പൊ അവൻ എന്നെ കാണുമ്പോൾ പോട്ടെ മാതരത്തി, അവന് ജീവിച്ചു പോട്ടെന്നേ. നിങ്ങക്ക് കുട്ടികളും പ്രാരാബ്ദമൊന്നുമില്ലല്ലോ. ആഹാ, എന്നാ നീ എന്റെ പുറയിലേക്ക് പോരടാ. എന്റെ മോനായിട്ട് എന്താ വേണമെങ്കി വരാം. എന്റെ വായിലുള്ളത് കേക്കരുത്, പോടാടുന്ന്. Thank you.
ആശ എന്തോ നീ ഈ കാണിക്കുന്നത്? അണ്ണാച്ചി, അണ്ണാച്ചി എന്നൊക്കെ കണ്ടിപ്പാ വരും എന്നാ അമ്മ കിട്ട പറഞ്ഞത്. അതുപോലെ കറക്റ്റാ വന്നാച്ചി. അയ്യോ, എന്തൊക്കെ ഉണ്ടാ വിശേഷങ്ങള്? അത് വന്ന് കൊയ്ത്തല്ലോ അളവുക്ക് പിടിഞ്ഞാച്ചി. അല്ല, നമ്മ കണ്ടത്തിലെ തണ്ണി റൊമ്പ കമ്മി. തെന്നമരത്തിലെ നമ്മൾ പോട്ടാച്ചി, നമ്മ പൂവം പോയില്ലേ അത് തലയിലെ സോപ്പ് പൂവിക്കറ, അതിനെ കുറുക്കം പിടിച്ചാച്ചി. റൊമ്പ കഷ്ടം. നമ്മ തോട്ടിങ്ങനെ ഭാസ്കർ ബസ് നമ്മ കണ്ടത്തിലെ വന്നാച്ചി. നാ പശുവെ തല്ലി, ഭാസ്കർ എന്നെ തല്ല വന്നത് നാ ഓടി കളഞ്ഞു. നമ്മ അധികാരി മകളുടെ കല്യാണം റൊമ്പ കെമ വച്ചി. നന്ദം പോയി കായികരെല്ലാം നുറുക്കി കൊടുത്തേ. ആ അന്ത പയ്യ ഒറ്റയടിക്കുന്ന വിശേഷങ്ങൾ പറഞ്ഞാ നീ ശ്വാസം മുട്ടി ചത്തു പോവില്ലേ? ഇല്ല അണ്ണാച്ചി, എന്നാ എനിക്ക് ശ്വാസം മുട്ടും. ഞാൻ വരുമ്പോ നീ എന്ത് ചെയ്യായിരുന്നു? എങ്ങനെയായിരുന്നു? ഞാൻ പോയ പെണ്ണു കേൾക്ക്, വിശേഷങ്ങൾ പറയാൻ നീ സമയമുണ്ടല്ലോ. അല്ല, എന്റെ പയ്യ ശരി എന്താ സാധിക്ക ചോദിക്കാൻ പോയതായി പാപ്പത്തായ. മോളെ എന്താച്ചാ ഇത്രയും വൈകിയേ? സ്കൂൾക്കാരും ശരിയായോ? എല്ലാ വാതിലുകളും ശക്തിയായി തട്ടുകയും മുട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയൊക്കെ ദൈവത്തിന്റെ കയ്യിലാ. ഞാൻ പറഞ്ഞതിപ്പോ എന്തായി? നീ എന്താ പറഞ്ഞത്? ഇന്ന് ഉറപ്പായിട്ട് എത്തും ഞാൻ പറഞ്ഞില്ലേ? ഞാനും അത് പറഞ്ഞു. ഞാനാ പറഞ്ഞത്? രണ്ടുപേരും പറഞ്ഞു, വെങ്കടേശ്വരൻ ഇത് തന്നെ പറഞ്ഞു. ഈ ഒരു വാചകം എല്ലാരും കാണാൻ പിടിച്ചു വെച്ചിരിക്കാണ്. എനിക്കൊരു ചായ ആരായിരുന്നത്? ചായ ഇപ്പൊ എടുത്തിട്ടുണ്ട്. ഈശ്വര, ഇത്തവണ മറന്നോ? ഇടശ്ശേരിയുടെ പൂതപ്പാട്ട് കൊണ്ടുവരണമെന്ന് ഞാൻ എത്ര വട്ടം പറഞ്ഞതാണ്? മോളെ, NBS-ലും DC-ലും കറണ്ടിലും ഒക്കെ അന്വേഷിച്ചു, ഒരിടത്തും കിട്ടാനില്ല. ഭയങ്കര ഡിമാൻഡാ പുസ്തകത്തിന്. നുണ പറയണ്ട അച്ഛാ. നുണയല്ല, അല്ലെങ്കിൽ തന്നെ നിനക്ക് എന്തിനാ മറ്റുള്ളവരുടെ കവിത? മോള് തന്നെ ഒന്നാം തരം കവിത എഴുതുമല്ലോ. എനിക്ക് കേക്കണ്ട, ഞാൻ മറന്നു പോയതാ മോളെ, സോറി. കൊണ്ട് വലി നടക്ക മുടിയാതായി. കൊല്ലുന്ന തുടരുത് വെങ്കടേശ, തന്നോടാ പറഞ്ഞ എന്റെ പ്രാവുകള് തുടരുതെന്ന്. കാലാകെ അസുഖം മാറ്റമ്മ. അതുകൊണ്ട്? അതുകൊണ്ട് ഇതിക്ക് ദൂരെ പോയി കഴിഞ്ഞൂടെ. അടിച്ചാ തന്റെ തലമുണ്ട ഞാനും അടിച്ചു പൊട്ടിക്കും. എന്തലയാ? എന്താ എന്താ വെങ്കടേഷ കേട്ടോളാച്ചി, ഇന്റെ കൊലായും അടുക്കളി ഇന്റെ മുറ്റും പൂര അസിംഗമായിരുന്നത്. ഞാൻ എന്റെ പുറകളെ തൊട്ട് ഞാൻ തല അടിച്ചടിച്ചിട്ടു സൊല്ലത്. ഇവൾ അത്രയ്ക്കായ ആയി. എന്റെ പ്രാവുകളെ ആര് തൊട്ടാലും തൊട്ട ആളിന്റെ കൈ തല്ലി ഒടിക്കും ഞാൻ. അണ്ണാച്ചി, ഇവളെ തീവരാ. വെങ്കടേഷ, നീ അകത്ത് പോയി ഒരു പിച്ചാത്തി എടുത്തോണ്ട് വാ, നമുക്ക് രണ്ടും നീളത്തിന് അങ്ങ് തട്ടാം. ആമ ആമയല്ല മുയല്, കത്തിയെടുത്തിട്ടു വാ. എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ പറയുന്നാടി, നീ ഒരു മണ്ടിയാ. ഏ അല്ലല്ല, വെങ്കടേഷ ഈ പ്രാവിനെല്ലാം ഇങ്ങോട്ട് പിടിച്ച് കഴുത്തങ്ങോട്ട് പിരിച്ച് പപ്പ് പുടകെ പറിച്ചു കളഞ്ഞ് പലയിലോട്ട് അങ്ങോട്ട് വെച്ച് കിറ്റി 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 കിറ്റാ അങ്ങോട്ട് അരിഞ്ഞ് ഇഞ്ചിയും പച്ചമുളകും മസാലയും അല്ല ഇത് തിളച്ച എണ്ണക്കകത്തോട്ട് അങ്ങോട്ട് ബ്ലിങ് എന്നിട്ട് നിർത്തച്ചാ. ഈ പാവം പ്രാവുകളെ പറ്റി എങ്ങനെ ഇതൊക്കെ പറയാൻ തോന്നുന്നു? അയ്യോ മോളെ, പ്രാവർത്തിക്ക് നല്ല രുചിയാ. പ്രാവർത്തി ഞങ്ങൾക്കും വേണം. വാ വാ വാ, എല്ലാവർക്കും ഇറച്ചി തരാം. അച്ഛാ, ഓരോരുത്തരായിട്ട് വരാൻ തുടങ്ങി, ചീട്ടുകളി ഒന്നും വേണ്ട കേട്ടോ. അതെന്താ ഈ ഏരിയ ചീട്ടുകളി നിരോധന മേഖലയായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടോ? ഉണ്ട്. അച്ഛന് പാടത്ത് പോണം, ബ്ലോക്ക് ഓഫീസിൽ പോണം, ഒരു 100 കൂട്ടം ജോലികളുണ്ട്. അത് അച്ഛനല്ലേ തീരുമാനിക്കുന്നത്, നീയാണോ? ഒരു പെണ്ണെ കിടന്ന് പ്രസംഗിക്കാതെ കുറച്ച് അരി കൂടുതലുണ്ട്. ഉച്ചക്ക് ഉമ്മ ഞങ്ങൾ മൂന്നാല് പേര് കുടിക്കാൻ വെള്ളം പോലും തരില്ല. ഞാൻ തരാം, നിങ്ങൾ പോയിക്കോച്ചോ. കാണാം, നിനക്ക് വേറെ ജോലിയില്ലേ? ഇവളെ ഇങ്ങനെ വിട്ടാ പറ്റില്ല, എത്രയും പെട്ടെന്ന് ഏതെങ്കിലും ഒരു കോന്തന്റെ കൂടെ കെട്ടിച്ചയക്കണം. അല്ല വൈദ്യരെ, താൻ എന്തുപോലെ നടക്കാൻ തുടങ്ങിയത് മനസ്സിലായില്ല. അല്ല, താൻ ചികിത്സിച്ച ഏതോ രോഗിയുടെ ബന്ധുക്കൾ തന്നെ പൊതുരെ തല്ലിന്ന് കേട്ടു. ആരാത് പറഞ്ഞത്? ഒന്ന് കേറിയില്ല, അതിനുമുമ്പ് ന്യൂസ് പിടി തുടങ്ങി. എന്നെ ഒരിക്കലും തല്ലിയിട്ടില്ല. തല്ലി തല്ലി. താൻ
ഞാനിങ്ങനെ വായി പൊളിച്ചിരിക്കാതെ ഒന്ന് പോയി കുളിച്ചേച്ച് പാടും. ഈ ആള് പോയതിന് ശേഷം ചീട്ടുകളി നടന്നിട്ടില്ല, കൈ ചൊറിയുന്നു കളിക്കാൻ. എന്താ വരുന്നു, വേഗം വരണേ, സായിപ്പു അമ്പലം വിഴുങ്ങി ഇപ്പൊ എത്തും. കമ്മിറ്റി അംഗങ്ങൾക്ക് യാതൊരു പരാതിയില്ല, ഞാൻ അവതരിപ്പിച്ച കണക്കുകളൊക്കെ കിളി നിർത്തി വരും. അല്ല, ആരോ പറയുന്ന കേട്ടു, നെടുങ്ങാടി കള്ളക്കണ കരുതി കാശ് തരുവായിട്ട് ആളുകൾ പരാതി പറഞ്ഞാണ്. ഓഹോ, അല്ലെങ്കിലും ഈ പദവിയിലിരിക്കുന്ന ആളുകളെ ബഹുമാനിക്കാൻ നമ്മുടെ ജനങ്ങൾക്ക് അറിയില്ല. കാരണം ഇന്ത്യക്കാർക്ക് ഡിസിപ്ലിൻ ഇല്ല. ഡിസിപ്ലിൻ നമ്മൾ ഇംഗ്ലീഷുകാരെ കണ്ട് പഠിക്കണം. സായിപ്പേ, വെടിവെപ്പൊക്കെ എങ്ങനെ നടക്കണോ? ഒരു വെടിക്കുള്ള ഉണ്ട എപ്പോഴും എന്റെ തോക്കി കാണും. ആ ഉണ്ട സ്വന്തം നെഞ്ഞത്തേക്ക് വെച്ച് താങ്ങിക്കൊള്ളാ ഞാൻ പറഞ്ഞതാ. ഇന്ത്യക്കാരന്റെ വേറൊരു സ്വഭാവം എന്താണെന്നറിയാമോ? മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ആവശ്യമില്ലാതെ തലയിടുക. ബ്രണ്ടൻ സായിപ്പ് എപ്പോഴും പറയും, യുവർ ലിബർട്ടി എൻഡ്സ് വേർ മൈ നോസ് ബിഗിൻസ് എന്ന്. എന്റെ മൂക്ക് ആരംഭിക്കുന്നിടത്ത് നിന്റെ സ്വാതന്ത്ര്യം അവസാനിക്കുന്നു. ആ മൂക്ക് ഇടികൊണ്ട് ചമ്മന്തിയാവുമെന്ന് കണ്ടപ്പോഴാ സായിപ്പന്മാർ ഇവിടുന്ന് ഓടി രക്ഷപ്പെട്ടു. ബ്രിട്ടീഷുകാർ പോയത് ആരെയും പേടിച്ചിട്ടൊന്നുമല്ല, ഇവിടുത്തെ അധികാര കൊതിയന്മാര് സ്വയം ഭരിച്ചു ഒലേട്ടെന്ന് അവരെ തീരുമാനിച്ചു. അയ്യടാ, പിന്നെ നിന്നിരുന്നെങ്കിൽ അവന്റെയൊക്കെ ശവം ഇവിടുന്ന് പാർസൽ അയക്കേണ്ടി വന്നേ. നാൽപ്പത് കൊല്ലം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി, ഇപ്പൊ വന്നിരിക്കുന്നുണ്ടോ? കൊച്ചുപിള്ളാരെ പോലെ സ്വാതന്ത്ര്യ സമരത്തെ അധിക്ഷേപിച്ച സംസാരിക്കാൻ എനിക്ക് സഹിക്കില്ല. മുപ്പത്താറ് കൊല്ലം ബ്രിട്ടീഷുകാർ ഉപ്പും ചോറ് നിന്നുള്ളതാണ്, അവരെ വിമർശിക്കുന്ന എനിക്ക് സഹിക്കില്ല. എന്നാ പിന്നെ താഴെ പോണോ? വേറെ എന്തെല്ലാം കാര്യങ്ങൾ പറയാനിരിക്കുന്നു. നിങ്ങൾ ചീട്ടിട്ടേത്തനിപ്പിടിയല്ലേ തനിപ്പിടി. പക്ഷെ താൻ ആദ്യം കാശ് കാണിക്കണം. കാശുണ്ട്, കാണിക്കണോ? അതെന്താ, എന്നെ അത്രയ്ക്ക് വിശ്വാസല്ലേ? ഇല്ല, അവസാനം കട പറയാൻ അരിപിടി ഉണ്ടാക്കാൻ പറ്റില്ല. അമ്പലം വിഴുങ്ങി ദേഷ്യം പിടിപ്പിക്കല്ലേ, ആ പൈസ കാണിക്കണോ? നല്ല പരിപാടിയാണല്ലോ മനുഷ്യനെ. ആരെങ്കിലും കള്ളക്കളി കാണിച്ച് പിടിച്ചാൽ അഞ്ചു മേശ. അതുപോലെ അതിനാരവിടെ കള്ളക്കളി കളിക്കുന്നത്? താൻ തന്നെ. എങ്ങാനും കടം പറയാൻ ശ്രമിച്ചാൽ തന്റെ ഉടുപ്പ് ഉരുട വെക്കും. വെങ്കടേശ, ആരും കൈമാറി എടുക്കരുത്. അവനോന് വിളിച്ചതല്ലേ, അവനോട് കിട്ടും. ആ വൈദ്യരുടെ വിളി. ആ 14 ഞാനൊരു വിട്ടു. ഞാനും വിട്ടു. എന്നാ ലജി? ആ എട്ടു വാ. എന്താ ഇല്ലേ? തീർന്നു ചേച്ചി. തീർന്നു? തീർന്ന വാങ്ങിച്ചു വെക്കണ്ടേ വെങ്കടേശ. ഒരു കാര്യം ചെയ്യ്, പോയി വാങ്ങിച്ചോണ്ട് വാ. പോയി പാക്കട്ടു. പാക്ക ഒന്നും വേണ്ട, ഇക്കൊന്ന് ഇളനീരിപ്പില്ലേ. ലജി വെട്ടി അവന്റെ കാര്യം മോളറിയരുത്. ഈ ഇളനീര് വെട്ടറാ. വെട്ടറല്ലടാ കഴുതേ, അത് നൂത്തല്ല. ഇറക്ക്. ആ എന്തോ ഇറക്കം. ആറ് തന്നെ അവർ പോകണ്ടേ. കാണട്ടെ, കാണോ? അയ്യോ തള്ളിപ്പോയല്ലോ. എന്റെ എന്താ വേണ്ടേ? ഉപ്പി ഇല്ല. സഞ്ജി, സഞ്ജി എന്തിനാ? നമ്മ വൈദ്യരെ വീട്ടിൽ പോകുന്നതൊക്കെ. സഞ്ജിയോ? ആമാ. സഞ്ജി ഇല്ല ചെന്നാ വൈദ്യയുടെ വീട്ടിൽ കയറ്റില്ലേ? അപ്പടിയില്ല, നമ്മ അണ്ണാജിക്ക് ഭയങ്കര ചുമ, അപ്പൊ വൈദ്യരെ വീട്ടിൽ പോയി കഷായം വാങ്ങരുതൊക്കെ. കഷായം സഞ്ജിയിൽ വെച്ചോണ്ട് വരുവോ? അപ്പടിയില്ല, കഷായം കുപ്പിയിൽ വാങ്ങി കുപ്പി സഞ്ജിയിലെ വെച്ച് വരുന്നതൊക്കെ. വേല ഇറക്കല്ലേ വെങ്കടേശ. വേലയാ? സ്ഥലം വിട്ടോ. സ്ഥലം വിടുന്നത് തനിക്ക് നല്ലത്. അപ്പൊ അണ്ണാച്ചി ചുമ ചുമച്ച് വയ്യാതാവുമ്പോ കഷായം നമുക്ക് ഇവിടെ ഉണ്ടാക്കാം. ശരി, പോകും. ആറ് നെടുങ്ങാടിയേ പൊട്ടിയിലോ? 13 വിളി. പൊട്ടി പൊട്ടി. വൈദ്യരെ കയ്യൊന്ന് കാണിച്ചേ. എടോ താൻ കയ്യൊന്ന് കാണിച്ചേ. എടോ താൻ കയ്യൊന്ന് കാണിക്കോ. താൻ പൊട്ടിയടോ. എടോ കൈ കാണിയോ. എന്റെ ഡയമണ്ട് കൂലി കള്ള വെട്ടി വെട്ടിയ പെരുങ്കള്ള. ഇതേ വെറുതെ തോന്നാത്തും പറയുന്നത്. ഞാനല്ല വെട്ടിയത്, എഴുത്തച്ഛനാ. ഞാനാണ് വെട്ടിയത്. അല്ല വെട്ടിയത്. അല്ല ഓപ്പ് കളി. ഉള്ളു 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 ഉ
അടുത്ത വീട്ടിലൊക്കെ ആളുകളുണ്ട്. എല്ലാരും കേക്കട്ടെ, എന്റെ ഡയമുഖനെ കള്ളം പിട്ടിയോ? എന്നെ ഞാനും എപ്പൊ നോക്കിയാലും അടിയും ബഹളം. പ്രശ്നമൊന്നുമില്ല, നെടുങ്ങാടി എന്നെ തെറ്റിദ്ധരിച്ചതാ. മതി കളിച്ചത്. അല്ല മോളെ, ചീട്ട് ചീട്ട് തരില്ല. അല്ല ഇനി പ്രശ്നമൊന്നും ഉണ്ടാവില്ല. എന്തോ ചെയ്യുമെന്ന് പറ സമാധാനമായിട്ടൊന്ന് കളിക്കാന്ന് വെച്ചാ അപ്പ തുടങ്ങിക്കോളും. എല്ലാം കൂടെ എന്തൊരു ചൂട്. ഈ നേരത്തെ എന്താ ഒരു ഇളനീര് കൂടി? അത് വന്ന് അണ്ണാജി കൊടമ്പ് ശരിയില്ല. നമ്മുടെ കുമാരൻ വൈദ്യര് പറഞ്ഞിട്ടുണ്ട് ശരീരം തണുപ്പിക്കാൻ ധാരാളം ഇളനീര് കുടിക്കണമെന്ന്. അണ്ണാജി തൊട്ട് നിൽക്കരുത്, കച്ചാറ് ഇച്ചാറ് വേണമ. ഇവ എന്തൊരു വിദ്യയാണെന്ന് നോക്കി, ഇളനീര് ചൂട് ആരെങ്കിലും അച്ചാർ തൊട്ട് നോക്കൂടാ. കഴുതേ നോക്കട്ടെ. ഇനി തരാനേ പറഞ്ഞത്? എന്തിനാ, നിനക്ക് കുടിക്കാനല്ലേ? എഴുതിയാൽ തരൂല്ല, അയ്യോ അത് കുടിക്കാൻ കൂടാതെ. ഈ പുതിയ പരിപാടി എന്ന് തുടങ്ങി? ഏത്? അതെ മണം വ്യത്യാസം ഉണ്ടല്ലേ. അത് ഈ ചെന്തങ്ങിട്ട കരിക്കായോണ്ട ഇല്ലടോ. ആ വേണോ ദിവസേന എത്ര ഇളനീര് കുടിക്കണമെന്ന് വൈദ്യര് പറഞ്ഞിരിക്കുന്നെ? കൂട്ടുകെട്ടാണമ്മേ അച്ഛനെ ചീത്തയാക്കുന്നേ. കൂട്ടുകെട്ടൊന്നുമല്ല, എന്റെ മനോവിഷമം കൊണ്ടാ ഞാൻ ഇളനീര് കുടിക്കുന്നത്. മനോവിഷമോ? പിന്നല്ലാതെ സ്കൂളിൽ അംഗീകാരം കിട്ടിയിട്ടില്ല എന്നുള്ള വിഷമം ഒന്ന്, പിന്നെ നീ എന്നെ അനുസരിക്കുന്നില്ല എന്നുള്ള വിഷമം വേറൊന്ന്. ഞാൻ അനുസരിക്കുന്നില്ലെന്നോ? ഉണ്ടോ നിങ്ങളൊരു ജി ടി സി കോഴ്സിൽ ചേരാൻ പറഞ്ഞിട്ട് ഞാൻ അനുസരിച്ചോ? ഓ അതുകൊണ്ടാണ് കുടിക്കുന്നത് അല്ലേ? അതെ, ജി ടി സി പാസ്സായ നിനക്ക് സ്കൂളിൽ ജോലി ചെയ്തൂടെ? കൊള്ളാം, കുടിക്കാനുള്ള കാരണം അസലായിട്ടുണ്ട് അല്ലേ അമ്മേ? ആ വെങ്കടേശന് ഇവിടുന്ന് ഓടിക്കണം. വെങ്കടേശന് എന്തിനാ? അവന് മാത്രമേ എന്നോട് അല്പതും ആത്മാർത്ഥത്തേ ഉള്ളൂ. പാവം പയ്യൻ. എവിടെയാ അവൻ? ഞാൻ ഇന്നവനെ പട്ടിണിക്കിടുവെന്ന് പറഞ്ഞിരിക്കുക. പട്ടിണിക്കിടുവോ? എന്തിനാ? ഈ ഇളനീരോട് ഞാൻ നേരത്തെ കണ്ടിട്ടുള്ളതാ. ഇതാണ് എന്റെ രഹസ്യം ഇപ്പഴല്ലേ മനസ്സിലായത്. നമ്മുടെ കണ്ണു വെട്ടിക്കാൻ പുതിയ പുതിയ അടവുകൾ പരീക്ഷിക്കണം. എന്ത് വേണം? സാമ്പാർ ഒന്ന പ്രമാണമാർക്കും. ആവാ വെള്ളം കുടിക്കാം. എന്താടി എന്തേ? വലിയ വിമർശനമൊന്നും നടത്തില്ലെങ്കി ഇതൊന്ന് നോക്കു വെച്ച. കവിതയാണോ? കവിത ആയിട്ടുണ്ടെന്നറിയില്ല. ബാലപന്തി സ്റ്റാൻഡേർഡ് ആണെങ്കിൽ എനിക്ക് കാണണ്ട. ഇവളിങ്ങനെ കുറെ എഴുതി പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ, ഒരെണ്ണം പോലും വാരികയിലിട്ട് വരുന്നുമില്ല. വാരികയ്ക്ക് ഞാൻ അയച്ചു കൊടുക്കാറില്ലല്ലോ. അതാ നല്ലത്. എന്തിനാ മോളെ വെറുതെ കാശ് കളയുന്നത്? അങ്ങോട്ടയക്കണം, പിന്നെ അവര് തിരിച്ച് ഇങ്ങോട്ടയക്കണം. സ്റ്റാമ്പിനൊക്കെ ഇപ്പൊ എന്താ വില? ആ നോക്കട്ടെ നോക്കട്ടെ. ആ
നോക്കട്ടോ. രാസമൃത്തൊന്നും ഇല്ല കേട്ടാ. പിന്നെ എന്തോ ഉണ്ട്. പൂവരമ്പിൻ താഴെ പൂക്കളം തീർത്തു. പൂവരമ്പിൻ താഴെ പൂക്കളം തീർത്തു. കുറച്ചുകൂടെ മയത്തിൽ വായിക്കച്ച. തോസിപ്പൂവിലും തുള്ളിമഞ്ഞിൻ വെണ്ണ നേദിച്ചു. പുലരിക്കൈകളൻ നെറ്റിയിൽ പാറപ്പുറത്ത് ചിരട്ട കൊണ്ട് ഉരയ്ക്കുന്ന പോലെ അല്ല വായിക്കുക. എന്നാ നല്ല ശബ്ദത്തിൽ താനൊന്ന് വായിച്ചേ.
എവിടെ പോയി പിശാശി? അല്ലാത്ത കോപത്തിൽ വരച്ചു നിക്ക. പള്ളിക്കൂടത്തിന് വളർത്തു ഉങ്ങൾക്ക് എരുമനെ കെട്ടാനുള്ള സ്ഥലമാ? ഞാൻ ഒരു 100 വാട്ടി ചൊല്ലി എരുമനൊക്കെ കെട്ടക്കൂടാതെ എരുമനൊക്കെ കെട്ടക്കൂടാതെന്ന് ഉങ്ക എരുമനെ സാധനം മൂത്ര ഞാൻ കൊടുക്കണമാ? എല്ലാം മുറയ്ക്കണേ ഉങ്ക എരുമനെ ഞാൻ വെട്ടി പോട്ടിടുവേ. എന്റെ എരുമനെ നീ തന്ത വെട്ടൂടാ. പാടാക്കാ ഒന്ന് ഫോണ പഞ്ഞ പാണ്ടി മര്യാദയായിട്ട് സംസാരിക്കണം. എടാ നീ എന്നെ എരുമമാടെന്ന് വിളിച്ച് ഞാൻ കേട്ടില്ലെന്ന് നിന്റെ വിചാരം? നിന്റെ ഈ പൊങ്ങി നിക്കണ കൊന്തമ്പലുണ്ടല്ലോ, ഒരൊറ്റ അടി അടിച്ച 32 താഴെ വിഴും. ആ എരുമകൾ മേഞ്ഞ് തളരുമ്പളേ സ്കൂളല്ല കോടതിയായാലും കേറി കെടുന്നിരിക്കും. അതിന് ഇവിടെ കിടന്ന് ഒച്ച വെച്ചാലുണ്ടല്ലോ. എല്ലാത്തിനും പിടിച്ചോണ്ട് ഞാൻ എന്നാ നീ കൊണ്ടുപോയി കട്ടണം. ഞാനൊന്ന് കാണട്ടെ. കാണാനൊന്നുമില്ല. എന്റെ കയറെടുക്കരുത്. എടാ പാണ്ടി നിന്നോട് പറഞ്ഞത്. അത് തള്ള എന്നിട്ട് പോറ്റി പറഞ്ഞി എന്റെ എല്ലാ എരുമകളും വെക്കം കൊടുത്ത് കൊല്ലാണ്. എന്റെ എരുമകളെ തൊട്ടു പോകരുത്. നിങ്ങക്ക് കാര്യം പറഞ്ഞാ മനസ്സിലാവില്ല. ഇതൊരു സ്കൂളല്ലേ? എന്താ അവസാനമായിട്ട് ഞാൻ പറയാണ്, മേലാൽ എരുമകളെ ഇതിനകത്ത് കണ്ടുപോയാൽ. മാറിച്ചേച്ചി, ഈ കൊല്ലത്തെ ഉത്സവം നമുക്ക് പൊടി പിടിക്കും. ഞാൻ രസീത് ബുക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. സംഭാവന എന്താണ് എഴുതേണ്ടത്? കൊണ്ടുപോണ തന്റെ ഒരു രസീത് ബുക്ക്. ദൈവത്തോട് കാണിക്കല്ലേ? ദൈവത്തിന്റെ പേരും പറഞ്ഞ പറ്റിക്കാൻ നടക്കുന്ന താറല്ലടോ. അമ്പലം വിഴുങ്ങി അമ്പലം വിഴുങ്ങി നിന്റെ എന്തോ? ഓ ഒന്നും പറഞ്ഞില്ല, ഇവിടെ പറഞ്ഞതാണേ. പോവാം പോവാം പോവാം. ഞങ്ങൾ പോയിട്ട് വരാം. ഈ പോക്ക് എന്തിനാണെന്ന് എനിക്കറിയാം. എന്തിനാ? ഞങ്ങൾ മൃഗങ്ങളെ വേട്ടയാടാൻ പോകുന്നു. അല്ലാതെ നാല് കാലില് വന്നാലുണ്ടല്ലോ. ഈ കൊച്ചെന്തൊക്കെ ഈ പറയുന്നത്? ഇല്ല അല്ലാച്ച കുടിക്കാൻ. നിങ്ങൾ എല്ലാവരും കൂടി നിർത്തി, ഞങ്ങൾ ശബരിമലയ്ക്ക് മാലയിട്ടിരിക്കാ. കൊച്ചേ നാല് കാല മൃഗത്തിനെ കൊണ്ടേ ഞങ്ങൾ വരത്തുള്ളൂ. പോയിട്ട് വരാം. പോളെ കുടിക്ക. അതിർത്തിയിൽ യുദ്ധത്തിന് പോവാണ്. നിന്റെ മറ്റവന്റെ പിണ്ണാടി അന്തരത്തിന് പോവുക. വരുന്നോ? ഓട്ടതന്റെക്കാരനും വണ്ടിക്കാരനും ഒക്കെ അല്ലേ ശകനം? അവൻ ചുമ്മാ വിവരമില്ലാത്തതിനും പറഞ്ഞു നോക്കിട്ട് പോണോ. പോണോ പറഞ്ഞാൽ തോട്ടക്കണ്ടി മാധവനും പുളിങ്കുന്ന അച്ഛനാരും നിരപരാധികളാണ്. എടാ പട്ടി എന്ന് വിളിച്ച് ബ്രിട്ടീഷ് ഇൻസ്പെക്ടറുടെ മേൽ ചാടി വീണതും വാരിക്കുന്ത കൊണ്ട് അവനെ കുത്തി വലത്തിയതും ഞാനാ. വെങ്കടേശ ആ നെടുങ്ങാടി കൊണ്ടുവന്ന കോഴിക്കറിയും അരിയിലായിരുത്തോ. ആരെങ്കിലും അമ്പലത്തിൽ നിന്ന് അടക്കി വെച്ച കോഴിയാണോ നെടുങ്ങാടി? അതൊക്കെ മനസ്സിലിരിക്കട്ടെ. വീട്ടിൽ മുട്ടയിട്ടോണ്ടിരുന്ന കോഴിയാ. ഒന്നാന്തര ചിക്കനാ. എവിടെ നടക്കി വെച്ചതാണ് അറിയാം. എന്നാലും വെടിയറച്ച് തിന്നാനുള്ള യോഗം നമുക്കില്ലാതെ പോയല്ലോ. അത് പറയരുത്. ഞാൻ കാട്ടിലോട്ടൊന്ന് കേറിക്കോട്ടെ. അയ്യോ വേണ്ട വേണ്ട, താമസമൊന്നും കാണിക്കണ്ട. പിന്നെയും കൂടെ തിരിച്ചു വരില്ല എന്ന് ഉറപ്പ് തരാമെങ്കിൽ കാട്ടി കയറി. വോട്ട് സാഹിബ്, എനിക്കന്ന് വേറും 17 വയസ്സാ. എന്റെ ഒരു ധൈര്യം നോക്കണേ. ഉരുക്കു മനുഷ്യൻ വല്ലഭായി പട്ടേല് സംഭവം പറഞ്ഞ് എന്നെ രക്ഷിക്കാൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങി. സായിപ്പിന് കച്ച കെട്ട അറിയാവോ? വല്ലഭായി പട്ടേലിനോട് സായിപ്പാണോ? പ്രായപൂർത്തിയാകാത്ത എന്നെ തൂക്കിക്കൊല്ലാൻ പാടില്ല എന്ന് അന്ത്യശാസനം കൊടുത്തു. ഓഹോ അങ്ങനെയാണോ? അതെ. അപ്പൊ എത്തശ, ഇപ്പൊ നമ്പ്യാർക്ക് പ്രായപൂർത്തിയായല്ലോ, ഇയാളെ എത്രയും വേഗം തൂക്കിക്കൊല്ലാനുള്ള ഏർപ്പാടി. അങ്ങനെയാവേ. സ്വാതന്ത്ര്യ സമരത്തിന്റെ കഥ ഇനി വിളമ്പിയ ഞാൻ നിങ്ങളെ കൊല്ലു നോക്കിക്കോ. താ പോണോ? തല്ലുള്ളി കഴിഞ്ഞിട്ട് ആനയോ മറ്റോ ആണോ നെടുങ്ങാടി? എന്തോ നമുക്ക് ഈ വെങ്കടേശനെ കൊണ്ടൊരു കല്യാണം കഴിപ്പിക്കണ്ടേ?
എന്തിനാ തമാശല്ലടോ. ഈ കള്ളകത്ത് ചെല്ലുമ്പോഴേ എനിക്ക് അവന്റെ കാര്യം ഓർമ്മ വരും. 25 കൊല്ലമായി അവൻ എന്റെ കൂടെ കൂടിയിട്ട്. ഒന്നും അവന് വേണ്ടി ചെയ്യാൻ എനിക്ക് പറ്റിയില്ല. ഈ റോഡി പമ്പ് സെറ്റ് വാങ്ങിക്കാൻ പോയപ്പോ. ഈ റോഡോ? അതേത് റോഡാ? എടോ അത് സേലത്തിന് അടുത്തുള്ള സ്ഥലത്തിന്റെ പേരാ. ആ എന്നിട്ട് ഈ റോഡിൽ പമ്പ് സെറ്റ് വാങ്ങിക്കാൻ പോയപ്പോ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഏതാവത് വേല കിടക്കുവാ എന്ന് ചോദിച്ച എന്നോടെ കൂടിയതാ. അന്ന് മുതൽ ഇന്ന് വരെ വേല എടുത്തെടുത്ത് അവന്റെ നാടു ഒടിഞ്ഞു. പരിപാവനമായ ഈ ക്ഷേത്രാങ്കണത്തിൽ എനിക്ക് ഒരു കഥാപ്രസംഗ പരിപാടിക്ക് അവസരം ഉണ്ടാക്കിത്തന്ന ഈ ക്ഷേത്ര ഭാരവാഹികളോട് അഗൈതവുമായ കൃതജ്ഞതയുണ്ട്. എന്റെ പഴയ കഥയായ ഉമ്മിണിത്തങ്ക ഇവിടെ അവതരിപ്പിക്കണം എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നതെങ്കിലും ഉത്സവ കമ്മിറ്റി സെക്രട്ടറിയായ ശ്രീ അമ്പലം വിഴുങ്ങിയുടെ നിർദ്ദേശപ്രകാരം ഞാൻ എന്റെ പുതിയ കഥ ഇവിടെ അവതരിപ്പിക്കുകയാണ്. അതെ, എന്റെ പുതിയ കഥ വത്സല പഞ്ചവത്സര പദ്ധതികൾ പഞ്ചബാണന്റെ തൂവമ്പുകൾ സുഹൃത്തുക്കളെ, ഈ കഥ ആകാശത്ത് നിന്ന് പൊട്ടുവീണതല്ല, ഭൂമിയിൽ നിന്ന് പൊച്ചു വന്നതല്ല. പിന്നെയോ വേദനലിംഗം സമൂഹത്തിൽ നിന്നു ഞാൻ വേരോടെ ചിന്തിപ്പറിച്ചതാണ് ഈ കഥ. സുഹൃത്തുക്കളെ, രാവിലെ കഥാപ്രസംഗം പരിപാടിക്ക് വരാൻ വേണ്ടി ടാക്സിയിൽ കയറുമ്പോൾ അയൽപക്കത്തെ സുന്ദരിയായ കൊച്ചപ്പിള്ളി ചോദിച്ചു, ചേട്ടാ എവിടെ പോകുന്നു? ഒരു കഥാപ്രസംഗ പരിപാടിക്ക് പോകുന്നു. ഓഹോ, അങ്ങനെയെങ്കിൽ കഥയിരിക്കട്ടെ എന്ന് പറഞ്ഞ് തന്നതല്ല. പിന്നെയോ വേദന തെങ്ങും സുഹൃത്തുക്കളെ, അടുത്തതായി എന്റെ ഭാഗവതർ ശ്രീ ഉടംകൊല്ലു വൈദ്യർ ഒരു പാട്ട് പാടുന്നതാണ്. നീ എന്നെ പഠിപ്പിക്കാനൊന്നും വേണ്ട, അത് വേണ്ട. ആ ഞാൻ ഇവിടെ നിരുന്നിട്ട് എഴുതുള്ളൂ. അണ്ണാച്ചി വീട് അണ്ണാച്ചി വെള്ളിരുക്കേ അമ്മ പാക്ക് വീട് വാങ്ങേ അമ്മ ആമാ അങ്ങാട്ടി കുടിച്ചിട്ടൊന്നുമില്ല. ഞാൻ കുടിക്കണമെന്ന് വിചാരിച്ചല്ല മോളെ, ഇവനാ എന്നെ കൊണ്ട് കുടിപ്പിച്ചേ. അല്ലാച്ചി ഭാവിയായ ഈ അച്ഛനോട് ക്ഷമിക്കും മോളെ. ഞാനല്ല അല്ലാച്ചി, പോയി സോളറ്, ഞാനല്ല. ഞാൻ കുടിക്കണമെന്ന് വിചാരിച്ചല്ല ഇവൻ ഈ തണ്ടി. നീ എന്താ പഠിക്കത്തല്ലെങ്കിൽ നിന്ന് കളഞ്ഞത്? എന്റെ സ്ഥാനം പഠിക്ക് പുറത്താണല്ലോ. നിന്റെ മോളുടെ ചോറുകൊണ്ട് ഞാൻ വരാത്തതുകൊണ്ട് നിനക്ക് ദേഷ്യം കാണും എനിക്കറിയാം. അല്ലേലും വരില്ലാന്ന് എനിക്കറിയാലോ. വരണമെന്ന് ഞാനോട്ട് ആഗ്രഹിച്ചിട്ടില്ല. ക്ഷേണാ, ഞാൻ സ്കൂളിന്റെ ആവശ്യത്തിന് തിരുവനന്തപുരത്ത് പോയിരിക്കായിരുന്നു. ഞാൻ വന്നത് മോളെ ചോറുകൊണ്ട് അച്ഛൻ വരാത്തത് പരാതി പറയാനൊന്നുമല്ല, കുറച്ച് രൂപ തരാന്ന് പറഞ്ഞിരുന്നു. തടി ഇറക്കാത്തതുകൊണ്ട് മില്ലി പണി കുറവാ. പ്രഭാര, കൂടെ കൂടെ നീ ഇങ്ങനെ കാശി ചോദിച്ചാൽ വേറെയും ചെലവുകളില്ലേ? കാണും കാണും, അച്ഛനും ഭാര്യയുടെയും മകളുടെയും ആവശ്യങ്ങൾ തന്നെ ഒത്തിരി ഉണ്ടല്ലോ. ഔദാര്യമൊന്നുമല്ല, എനിക്ക് അവകാശപ്പെട്ടതന്നെ ചോദിക്കുന്നത്. ഇപ്പൊ സ്കൂളിന് വേണ്ടി തന്നെ പല പല ചെലവുകളും. സ്കൂള്
നാടുദ്ധരിച്ച് പേരെടുത്ത് അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായിരിക്കും ഉദ്ദേശം. ഏതായാലും നിങ്ങളുടെ കാര്യം മുട്ടില്ല നടന്നോട്ടെ, ഞാൻ എങ്ങനെയെങ്കിലും പഠിച്ചോളാം. ഞാനും നിങ്ങളും എന്നുള്ള നിന്റെ ഈ മനോഭാവമാകട്ടെ, ഞാൻ ഒരിക്കലും കരുതിയിട്ടില്ല. എനിക്ക് പ്രസംഗമൊന്നും കേൾക്കണ്ട, എനിക്ക് ഇങ്ങോട്ട് തരാനുള്ള തന്നാ മതി. അവനോട് ഞാൻ ഏതാണ്ട് വലിയ ദ്രോഹം ചെയ്ത മാതിരി അവന്റെ പെരുമാറ്റം. സോമന് എങ്ങനെ നടക്കുന്നു ആവോ? എങ്ങനെ ഇത് നടക്കട്ടെ, അവൻ എപ്പോഴും എപ്പോഴും പണം വേണം. അമ്മയുടെ സ്ഥാനത്ത് വേറൊരാൾ വന്നതിന്റെ ദേഷ്യം പ്രഭാകരൻ ഇത്രയും കാലമായിട്ട് മാറിയിട്ടില്ല. മാറിയിട്ടില്ല, മാറണ്ട. എന്തിനാ ശല്യപ്പെടുത്താൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കയറി വരുന്നത്? അവന് വേണ്ടതല്ല ഞാൻ ചെയ്തു കൊടുത്തിട്ടില്ലേ? ഇതൊക്കെ ഇങ്ങനെ കിടക്കും, അവൻ പറഞ്ഞു കേട്ടൊന്നും നീ വിഷമിക്കണ്ട. എരിവേലിൽ മാധവൻ എഴുത്തച്ഛൻ, എരിവേലിൽ മാധവൻ എഴുത്തച്ഛൻ, ഒരു രജിസ്ട്രേഷൻ ഉണ്ട്. യാർക്ക്? അണ്ണാച്ചിക്ക. അണ്ണാച്ചിക്കാണോ തങ്ങച്ചിക്കാണെന്ന് അറിയില്ല. എരിവേലിൽ മാധവൻ എഴുത്തച്ഛന് ഒരു രജിസ്ട്രേഷൻ ഉണ്ട്. അല്ലാച്ചി കരുതോ ഇല്ലേ, വല്ലാത്ത ദാഹമുണ്ട്, കുടിക്കാൻ സ്വല്പം സംഭാരം കിട്ടിയ തിരക്കിട്ടില്ല. സാമ്പാറാ? സാമ്പാറല്ല, സംഭാരം. അപ്പടിയാ? എന്താ എന്താ രജിസ്ട്രേഷൻ? ഒപ്പിടു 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 ഇവിടെ. സംഭാരം വന്നില്ല. ഈശ്വര, എന്റെ പ്രാർത്ഥന ഫലിച്ചു. ഭാനു ചാരനേ, ഇടോ കൊന്നാനെ. നമ്മുടെ സ്കൂളിൽ അംഗീകാരം കിട്ടി. നമുക്ക് സ്കൂള് കിട്ടിയടോ, രണ്ടു കൊല്ലത്തെ എന്റെ സ്വയം വിജയിച്ചു. ഞാൻ നാളെ മുഴുവൻ നടന്നു പറ. നമ്മുടെ വെള്ളാങ്കരക്കാർക്ക് സ്കൂള് കിട്ടി. നമ്മുടെ സ്കൂള്, ഈ നാടിന്റെ സ്കൂള്. സ്കൂളിന് അനുമതി കിട്ടി, സ്കൂളിന് അനുമതി കിട്ടി, സ്കൂളിന് അനുമതി കിട്ടി, സ്കൂളിന് അനുമതി കിട്ടി. ഉപ്പ് സത്യാഗ്രഹം എന്ന് കേട്ടിട്ടുണ്ടല്ലോ, അതായത് ഉപ്പിന് വേണ്ടിയുള്ള സത്യാഗ്രഹം. മഹാത്മാഗാന്ധി അനുമതി കിട്ടി, സ്കൂളിന് അനുമതി കിട്ടി, സ്കൂളിന് അനുമതി കിട്ടി, സ്കൂളിന് അനുമതി കിട്ടി. കുളിരമ്പിളി വളയങ്ങൾ തോരണമായി മഞ്ഞിലത്തുമ്പികളെ കൊഞ്ചിയുണർത്താൻ, മഞ്ഞിലത്തുമ്പികളെ കൊഞ്ചിയുണർത്താൻ അണിയറയിൽ പൂപ്പടതെന്ന ആരവമായി. ഉത്താളിക്കാവിലെ പട്ടോല പന്തലിൽ കുളിരമ്പിളി വളയങ്ങൾ തോരണമായി. മഞ്ചരികൾ കോടയണിഞ്ഞു കാഞ്ചന വിളമിലും നിവ പറയേകി, മരതക മഞ്ചരികൾ കോടയണിഞ്ഞു കാഞ്ചന വിളമിലും നിവ പറയേകി. പാരിജാതത്തിലെ നന്മണി കൊമ്പിലാ
കൊടിയേറി ഉത്രാളിക്കാവിലെ പട്ടോല പന്തളിൽ കുളിരമ്പി വളയങ്ങൾ തോരണമായി. പഴമയിൽ വേടമണിഞ്ഞു താലിയിലാലില കണ്ണനുണർന്നു നിറനാഴി പഴമയിൽ വേടമണിഞ്ഞു താലിയിലാലില കണ്ണനുണർന്നു ഉള്ളലിതെല്ലാം മണ്ണിനു പട്ടോല പന്തലിൽ കുളിരമ്പിളി വളയങ്ങൾ തോരണമായി ഉത്താളിക്കാവിലെ പട്ടോല പന്തലിൽ കുളിരമ്പിളി വളയങ്ങൾ തോരണമായി മണ്ണിലത്തുമ്പികളെ കൊഞ്ചിയുണർത്താൻ മണ്ണിലത്തുമ്പികളെ കൊഞ്ചിയുണർത്താൻ പണിയറയിൽ പൂപ്പടതൻ ആരവമായി ാവിലെ പട്ടോല പന്തലിൽ കുളിരമ്പിളി വളയങ്ങൾ തോരണമായി. ഈ സുകുമാരൻ മാസ്റ്ററാണ് നമ്മുടെ ഹെഡ് മാസ്റ്റർ. ഇരിക്കൂ ഇരിക്കൂ. എന്താ എഴുത്തച്ചാ അടുത്ത നമ്മുടെ പരിപാടി? ഇനി കുട്ടികളെ ചേർത്ത് ക്ലാസ് എങ്കിലെ തുടങ്ങുക. ആ മാവേമ്മ വരൂ, ഇങ്ങോട്ട് ഇരിക്കാം. ഇരിക്കുന്നില്ല, ഒരു കാര്യം ചോദിക്കാന്ന് വെച്ച് വന്നതാ. അക്കന്റെ എരുമലി ഇങ്ങോട്ട് കയറിയ സ്കൂൾ കുട്ടികളെ എറിഞ്ഞു കൊല്ലു. വെങ്കടേശാ ഓ വായ മൂട്. കാലത്തെ കറവ് കഴിഞ്ഞാ ഞാൻ വെറുതെ ഇരിക്കാ. കുട്ടികൾക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാൻ ആളെ വേണമെങ്കിൽ പറയാം പറയാം. ഐ സി ഡി എസിലും കയറിലുമെല്ലാം നമ്മൾ ഇവരെ അറിയിച്ചിട്ടുണ്ട്. അപ്പോ ആദ്യം തുടങ്ങുക ഒന്നാം ക്ലാസ് മാത്രമാണോ എഴുത്തച്ച? രണ്ടാം ക്ലാസ് തുടങ്ങാനുള്ള കുട്ടികൾ ഇവിടെ ഉണ്ടല്ലോ, ഒരു മാഷെ കൂടെ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്. സ്കൂളിന്റെ ഉദ്ഘാടനം നമുക്ക് ആഘോഷമായിട്ട് നടത്തണം. വേണം, പറ്റിയാൽ ഒരു കരിബിരുദ പ്രയോഗം തന്നെ നടത്തണം. ഫണ്ട് പിരിവ് ഞാൻ ഏറ്റു. അത് വേണോ കുറച്ചിട്ടുണ്ട്, അമ്പലത്തിനകത്ത് മാത്രം പോരെ. എനിക്ക് പറയാനുള്ളത് വേറൊന്നുമല്ല, ഇത് മാധവൻ എഴുത്തച്ഛന്റെ സ്കൂളാണെന്ന് ആരും കരുതരുത്. ഇത് നമ്മുടെ സ്കൂളാണ്, നമ്മുടെ നാട്ടുകാരുടെ സ്കൂളാണ്. മാന്യജനങ്ങളെ, നമ്മുടെ നാട്ടിലെ കൊച്ചുകുട്ടികൾ 3-4 കിലോമീറ്റർ നടന്ന് സ്കൂളിൽ പോവാന്നുള്ള ദുരിതത്തിന് ഒരു അറുതി വന്നിരിക്കുകയാണ് നാട്ടുകാരെ. ഇത് നമ്മുടെ സ്കൂളാണ്, ഈ നാടിന്റെ സ്കൂളാണ്, അതൊക്കെ ശരിയാണ്. പക്ഷേ മാധവ എഴുത്തച്ഛന്റെ അശ്രാന്ത പരിശ്രമം കൊണ്ടാണ് ഇവിടെ സ്കൂൾ ഉണ്ടായത്. ഈ വെള്ളിയെങ്കിലെ ഗ്രാമത്തെ ജനങ്ങൾ മാധവത്തച്ഛനോട് അങ്ങേറ്റം കടപ്പെട്ടിരിക്കുന്നു എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രഖ്യാപിക്കുന്നു. നിനക്ക് ജോലി ചെയ്യാൻ മാത്രം പറഞ്ഞാൽ മതി, യൂണിയന്റെ ആളാണെന്നും പറഞ്ഞു തന്നെ വരട്ടത്. ഞാൻ കുറെ കണ്ടതാ ഇതൊക്കെ. ആവോ സ്കൂളിന് അനുവാദം കിട്ടിയ കാര്യം നീ അറിഞ്ഞു കാണുമല്ലോ. അതിന് ഞാനെന്ത് വേണം? അതിന് നീയൊന്നും വേണ്ട. ഒന്നാം തീയതി രാവിലെ ക്ലാസ് തുടങ്ങുകയാണ്. ഞാൻ വന്ന് കുട്ടികളെ പഠിപ്പിക്കണം. എടാ, നീ എന്നെ ബഹുമാനിച്ചില്ലേലും അച്ഛനാണെന്നുള്ള വിചാരം പെരുമാറ്റത്തിൽ ഉണ്ടായേക്കൊള്ളാം. അച്ഛനാണെന്ന് പറഞ്ഞാൽ മാത്രം പോരാ, പ്രവൃത്തിയിലോട് കാണണം. എന്റെ ആവശ്യങ്ങൾ പറയുമ്പം സ്കൂള് സ്കൂള് എന്നുള്ള പല്ലവി പാടിയാ മാത്രം പോരാന്ന്. എടാ, നിന്റെ ആവശ്യങ്ങളൊന്നും ഞാൻ ഇവരെ സാധിച്ചു തന്നിട്ടില്ലേ? ഉണ്ടായിരുന്നു പണ്ട്, ആ പെണ്ണും പിള്ളേ മോളും വരുന്നതിന് മുമ്പ്. സ്കൂൾ തുടങ്ങുന്ന ദിവസം പറ്റും നീ വരിക. വേറെ ജോലിയൊന്നും ഇല്ലെങ്കിൽ ഞാൻ വരാം. ഞാൻ പിടിക്കാം. അല്ലാച്ചി ഞാൻ പിടിക്കാം. അല്ലാച്ചി ഞാൻ പിടിക്കാതെ. നീ കേട്ടാൽ ഞാൻ മാട്ടേ നിന്ന സൊൽവേൻ കണ്ണ,
നീ ചോദിച്ചാൽ ഞാൻ സാധിക്കൂലെന്ന് പറയോ കൃഷ്ണ കൃഷ്ണ, ചോദിച്ചാൽ ഞാൻ സാധിക്കൂലെന്ന് പറയോ കൃഷ്ണ, നീ ചോദിച്ചാൽ ഞാൻ സാധിക്കൂലെന്ന് പറയോ. അയ്യോ എന്റെ ദൈവമേ, നാളെ ആ ബാലുവിന്റെ മുമ്പ് തലയോർത്ത് നടക്കാലോ. വൈദ്യരെ, നമ്മുടെ നായാട്ടു ജീവിതത്തിന്റെ ചരിത്രത്തിൽ സുവർണ ലിപികൾ എഴുതി വെച്ചോളൂ. ആദ്യമായി തായിപ്പിന്റെ ഉണ്ട ഒരു മുയലിനെ വീഴ്ത്തിയിരിക്കുന്നു. എന്നാൽ ഇനിയൊരു കഥ ഊര ചെയ്യാം, എന്നാലാവത് പോലെ കേൾപ്പിൻ. എന്നാൽ ഇനിയൊരു കഥയുര ചെയ്യാം, എന്നാലാവത് പോലെ കേൾപ്പിൻ. നെടുതായുള്ളൊരു നെടുങ്ങാടിക്കോ നെടുനാളായൊരു പൂതി തുടങ്ങി, ഉള്ളത് നേരെ ചൊല്ലും നേരം തൊള്ള തുറക്കരുതാരും വെറുതെ, ഉള്ളത് നേരെ ചൊല്ലും നേരം തൊള്ള തുറക്കരുതാരും വെറുതെ. നാണങ്കത്തൊരു പ്രസിഡന്റ് ഇവനോ കാണിക്ക കൂടെ ഒട്ടു വിഴുങ്ങി, നാണങ്കത്തൊരു പ്രസിഡന്റ് ഇവനോ കാണിക്കുന്നു. ചെമ്പുകൾ ഉരുളുകൾ കൊടിമര വടിമുടി അമ്പലമാകവേ ഒട്ടു വിഴുങ്ങി, ഉരുളികൾ കൊടിമര വടിമുടി അമ്പലമാകവേ ഒട്ടു വിഴുങ്ങി. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ. ഇനി പിതിനെ എന്ത് ചെയ്യണം? കുഴിച്ചിടണോ അത് ദഹിപ്പിക്കണം? ഒരു കാര്യം ചെയ്യാം, നമുക്ക് നേരെ പുഴയിൽ ഒഴുക്കി കളയാം. അത് മതി, നേരം വെളുക്കുമ്പോ പുഴയും ഞങ്ങൾ വന്നു. ആ കോപ്പിയിൽ അല്ലാജി പോലാം, വെള്ളിരിക്ക അല്ലാജി പോലാം. അല്ലാജി അല്ലാജി ഒന്നുകൂടി വാടൂ. എന്താ അസുഖം? താൻ ഡോക്ടറെ വിളിക്കണോ? മെല്ലെ മെല്ലെ. അല്ലാജി കുറച്ച് കുടിച്ചിരുന്നു, പാട്ട് പാടിക്കൊണ്ടിരുന്നപ്പോ തല കറങ്ങി വീണു. ആ എല്ലാരും ഒന്ന് പുറത്തേക്ക് ഇറങ്ങുന്നേ, അല്പം കാറ്റ് കിട്ടിക്കോട്ടെ. Thank you.
രണ്ടിനും ഞാനിന്ന് വെച്ചിട്ടുണ്ട്. എങ്ങുമില്ലാത്ത കുറെ വേട്ടക്കാരിറങ്ങിയിരിക്കുന്നു. രാത്രി മുഴുവൻ എന്തെടുക്കായിരുന്നു? ഇനി വേട്ടാന്നും പറഞ്ഞുകൊണ്ട് ഈ പടി ഇറങ്ങുന്ന ഒന്ന് കാണണം. തന്റെ അണ്ണാച്ചി അടുക്കള വാതിലൂടെ മുങ്ങിയോ? ഇന്നും നാലുകാലിലായിരിക്കും. എന്താ മിണ്ടാത്തെ? അസ്ഥികളൊന്നെടുത്ത് പാളയ വയ്ക്കുക, ഒന്നുകൂടെ വയ്ക്കുക. ഇനി മധ്യഭാഗത്ത് പാള വെച്ച് മധ്യഭാഗത്ത് അസ്ഥി എടുത്ത് പാളയിൽ വയ്ക്കുക, ഒന്നുകൂടെ വയ്ക്കുക. ഇനി കാൽക്കലിന് ഒരു അസ്ഥി എടുത്ത് പാളയിൽ വയ്ക്കുക, ഒന്നുകൂടെ എടുത്ത് വയ്ക്കുക. ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ കൂടെ മുങ്ങാം. വേണ്ട, കലശത്തിന്റെ കെട്ടഴിച്ച് വെള്ളത്തിലൊഴുക്കാം. കലശ ഒഴുക്കി പിതൃവിനെ മനസ്സിൽ ധ്യാനിച്ച് മൂന്ന് വട്ടം മുങ്ങാം. ആൾക്കാരെ ദൈവം നേരത്തെ വിളിക്കുന്നു പറഞ്ഞത് സത്യ. ഈ സ്കൂള് ശരിയാവാൻ വേണ്ടി അയാൾ ചില്ലറയൊന്നും അല്ല കഷ്ടപ്പെട്ടിട്ടുള്ളത്. അത് നന്നായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് അയാളോട് നമ്മൾ കാണിക്കേണ്ട ആദരവ്. ഇനി കുറച്ച് ദിവസമേ ഉള്ളൂ അധ്യയനം തുടങ്ങാനേ. കുട്ടികളെ ചേർക്കണം, മറ്റുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്യണം. ശാരദാമ്മ അങ്ങോട്ട് ഇറങ്ങണം. ഞാനിനി എവിടെ എവിടേക്കില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? ഈ സ്കൂളിന്റെ ഉത്തരവാദിത്വം ഇനി നിങ്ങൾക്കല്ലേ. ഹെഡ്മാഷ എല്ലാം ചെയ്തോളും, എന്നാലും മാനേജറും വേണല്ലോ.
അമ്മയും നിർബന്ധിക്കണ്ട. എന്തൊക്കെയാ ചെയ്യണ്ടെന്ന് വെച്ചാ നമുക്ക് ചെയ്യാം. എന്നാലും മതി, എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ. അദ്ദേഹം ഇല്ലല്ലോ എന്ന് കരുതി ഇങ്ങോട്ട് വരാതിരിക്കരുത്. ആ മുറ്റത്തിരുന്ന് ചീട്ട് കളിക്കുകയും കൊച്ചു മകളെ ഉണ്ടാക്കുക ഒക്കെ വേണം. അപ്പൊ ഓരോരുത്തരായി ചെല്ലുക, എത്മാഷം തരിച്ചേയുള്ളൂ, തിക്കും തിരക്കും കൂട്ടുക. എഴുത്തച്ഛൻ പറയാറുള്ള പോലെ ഇത് നിങ്ങളുടെ സ്കൂളാണ്, നമ്മുടെ നാടിന്റെ സ്കൂളാണ്. കൊള്ളാം, നല്ല മാനേജര. കുട്ടികളെ ചേർക്കാൻ തുടങ്ങുന്ന അന്ന് തന്നെ താമസിച്ചാ വരുന്നു. വെങ്കടേഷ ഇങ്ങനൊന്നും പോരാ കേട്ടോ, കുറച്ചുകൂടെ ഒന്ന് ഉഷാറാകണോ? അപ്പോ തുടങ്ങുന്ന ദിവസം ഗംഭീരായിട്ട് സ്കൂൾ ഒന്ന് അലങ്കരിക്കണം. കൊലവാഴയും തോരണവും ഞങ്ങൾ അതിന്റെ ഏർപ്പാടുകൾക്ക് അറിയില്ല. അപ്പൊ മാനേജർമാർ എന്ന് ആഫീസിൽ ചാർജ് ചെയ്തെടുത്തോളൂ. അപ്പൊ നിങ്ങൾ വേഗം കെട്ടണോ, എത്ര നേരെ കെട്ടിത്തിരിഞ്ഞിരിക്കണോ? ഇത് വലിയ ആനന്ദമല്ലോ. അതവിടെ തന്നെ കെട്ടിയാ മതി. അത് പ്രഭാകരനല്ലേ? സ്കൂളിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആരുണ്ട് ഇവിടെ ഹെഡ്മാസ്റ്റർ? എന്താണാവോ? എച്ചമ്മാണോ? ഓ, ഞാൻ അഡ്വക്കേറ്റ് കെ ടി മേനോൻ. സ്കൂളിന്റെ പ്രവർത്തനം തടഞ്ഞുകൊണ്ടുള്ള കോടതി ഉത്തരവുണ്ട്. ഓർഡറിന്റെ കോപ്പിയായത്. സാർ, ഇത് കുട്ടികളൊക്കെ ചേർത്തിട്ട് പെട്ടെന്ന് ഇങ്ങനെ നാളെ ക്ലാസ് തുടങ്ങുക. സ്റ്റേ ഉള്ള സ്ഥിതിക്ക് ക്ലാസ് നടത്താൻ പറ്റില്ലല്ലോ. പ്രഭാരം പാർട്ടീഷൻ വേണ്ടി കേസ് കൊടുത്തിരിക്കുക. കേസൊക്കെ നടന്നോട്ടെ, പക്ഷേ സ്കൂളിന്റെ പ്രവർത്തനം ദയവ് ഇത് തടസ്സപ്പെടുത്തരുത്. കോടതി ഉത്തരവല്ലേ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ സ്കൂൾ നിന്റെ അച്ഛന്റെ ജീവിതാഭിലാഷമായിരുന്നു. അദ്ദേഹത്തിന്റെ ആത്മാവ് ഇത് പുറത്തില്ല മോനെ. ഞങ്ങൾ കാല് പിടിച്ച് പറയാണ് പ്രഭാകര, ഈ ദ്രോഹം നീ ചെയ്യരുത്. നിങ്ങൾ പറഞ്ഞ ഒന്ന് കേൾക്കൂ പ്രഭാകര, പ്രഭാകര. അതെ, ഇത്രയും ചെറിയ പെട്ടിക്ക് നിങ്ങൾ ലഗേജ് ടിക്കറ്റ് എഴുതി, ഞാൻ കാശും തന്നു. പക്ഷെ ഞാൻ നിങ്ങളെ ചെറുതായിട്ടൊന്ന് ഉപദേശിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളൊരു ഇടത്തരക്കാരനായിരിക്കുമല്ലോ. ഞാനും ഒരു ഇടത്തരക്കാരനാണ്. ഒരിടത്തരക്കാരൻ വേറൊരു ഇടത്തരക്കാരന്റെ കഴുത്ത് പിടിച്ച് ചരിക്കരുത്. സോഷ്യലിസവും കമ്മ്യൂണിസവും ഒക്കെ മുദ്രാവാക്യത്തിൽ മാത്രം പോരെ, പ്രവൃത്തിയിലും വേണം. ഓൾ ദി ബെസ്റ്റ്. ഇവിടെ ആരുമില്ലേ? ഒന്ന് നിൽക്കണേ, ഒന്ന് നിൽക്കണേ. കത്തില്ല. അല്ല, ഒന്ന് ചോദിച്ചോട്ടെ. കത്തില്ല. ഭ്രാന്തരായിരിക്കും.
മേരെ സപ്നോ കേ റാണി കബ് ആയേഗി തു ആയേ രുത് മസ് താനി. എവിടേക്കാണോ പെട്ടിയും ബാഗും ഒക്കെ ഇതിനകത്ത് വയ്ക്കാം, കേറിക്കോളൂ. ഈ സ്കൂളിൽ ആരെയും കാണുന്നില്ലല്ലോ. കാണില്ലല്ലോ, സ്കൂള് നിർത്തി, കേസിലാ. കേസോ? എന്ത് കേസ്? എങ്ങനെയുള്ള കേസ്? ഈശ്വര, എന്റെ രൂപ. മാധവൻ എഴുത്തച്ഛൻ മരിച്ചപ്പോ. മാധവൻ എഴുത്തച്ഛൻ മരിച്ചെന്നോ? എടോ ചങ്കക്കുത്തുന്ന വർത്തമാനം പറയരുത്. എന്നെ സ്കൂളിൽ ചേർക്കാൻ വേണ്ടി 30,000 വാങ്ങിച്ച മാനേജർ മരിക്കാനോ? നിങ്ങളുടെ രൂപ വാങ്ങിച്ചവർക്ക് മരിക്കാൻ പാടില്ലേ? നേരാണോ താൻ പറയുന്നത്? നുണ പറയേണ്ട കാര്യമാണോ ഇത്? എന്റെ ഭഗവതി, ഈ കടുങ്കൈ എന്നോട് വേണമായിരുന്നു. അപ്പൊ എടോ ഇപ്പോഴത്തെ മാനേജർ ആരാണ്? അതൊന്നും എനിക്കറിയില്ല. ഞാൻ വേണേ എഴുത്തച്ഛന്റെ വീട്ടിൽ കൊണ്ടുവിടാം, അവിടെ ചോദിച്ചോളൂ. രാഹുകാലം നോക്കി വിഘ്നേശ്വരന്റെ അമ്പലത്തിൽ തേങ്ങ ഉടച്ച് യാത്ര പുറപ്പെട്ട എനിക്കാണോ ഈശ്വര ഈ വിധി? വണ്ടി വിട്. ആരാ? എടോ ഇങ്ങോട്ട് വാ. എവിടുന്ന്? എവിടുന്നെങ്കിലും ആവട്ടെ, ഇപ്പോഴത്തെ സ്കൂൾ മാനേജർ ആരാണെന്ന് വെച്ചാ വിളിക്കൂ. പി കെ സുധാകരൻ വന്നിട്ടുണ്ടെന്ന് പറയൂ. സ്കൂളിൽ ചേരാൻ വേണ്ടി 30,000 രൂപ എണ്ണി എണ്ണി കൊടുത്ത പി കെ സുധാകരൻ, അയാൾ മരിച്ചപ്പോ എന്നെ എന്താ വിവരം അറിയിക്കാതിരുന്നത്? ഏ, സ്കൂളിൽ ചെന്ന് നോക്കിയപ്പോ കുറെ എരുമകൾ മാത്രമുണ്ട് അവിടെ. ഇവിടെ അവിടെ നിക്ക്. ഒരാള് പെട്ടിയും ബേഗൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോ ഒന്ന് ഇരിക്കാനെങ്കിലും പറഞ്ഞിട്ട് പോയിക്കൂടെ. ഇവിടെ വരെ വന്നത് ഞാൻ പറഞ്ഞിട്ടാ. ഉക്കാരനെങ്കിലും ഉക്കാര്. ഉക്കാരാണ്? ആരാ ഇപ്പോഴത്തെ മാനേജർ? സ്കൂൾ മാനേജർ ആരാണെന്നാ ചോദിച്ചത്? ഒരു പി കെ സുധാകരന്റെ കയ്യിൽ നിന്ന് 30,000 രൂപ വാങ്ങിച്ചത് അയാൾ പറഞ്ഞിട്ടില്ലേ? TTC ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായ സുധാകരൻ ജോയിൻ ചെയ്യാൻ ഒരു ദിവസം വൈകിയാൽ അത്രയും സീനിയോറിറ്റി പോകും. ഇൻക്രിമെന്റ്, പ്രൊവിഡന്റ് ഫണ്ട്, ഗ്രാറ്റുവിറ്റി, പെൻഷൻ ആകുന്ന സമയം, പെൻഷൻ കമ്മ്യൂട്ട് ചെയ്യുമ്പോ പോലും പ്രശ്നമാണ്. ഒരു അക്കാഡമി കീറി തുടങ്ങുമ്പോ നമ്മൾ സ്കൂൾ തുടങ്ങണ്ടേ? പറയൂ. എന്താ നിങ്ങളൊന്നും മിണ്ടാത്തത്? ആരാണ് കേസ് കൊടുത്തത്? എന്താണ് ഇവിടുത്തെ പ്രശ്നം? ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് മിണ്ടുന്നേ. ഏത്? എന്ത് കത്താതെ? താ മലയാളി അല്ലെങ്കിൽ വായ് പൂട്ടി നിൽക്ക്. എന്താ എന്താ? മാഷല്ലേ? നിങ്ങൾ ആരാണ്? ആ കുതിരക്കാരൻ പറഞ്ഞു മാഷ് വന്നിട്ടുണ്ടെന്ന്. എഴുത്തച്ഛൻ മാഷുടെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു, വിവരങ്ങളൊക്കെ അറിയാലോ. ഞങ്ങൾ എഴുത്തച്ഛന് സുഹൃത്തുക്കളാ. എനിക്ക് സുഹൃത്തുക്കളൊന്നും കാണണ്ട. ഇപ്പോഴത്തെ മാനേജർ ആരാണെന്ന് പറയൂ. സ്കൂള് നടത്തിപ്പ് സ്റ്റേ ഇല്ല, പാർട്ടീഷന് വേണ്ടി കേസ് കൊടുത്തു. എന്നാ കേസ് കൊടുത്താലും വിളിക്കൂ. അയാൾ ഇവിടെ അല്ല താമസം, എഴുത്തച്ഛന്റെ ആദ്യത്തെ ഭാര്യയല്ലേ മോന. ഓഹോ, അപ്പൊ എഴുത്തച്ഛൻ ആകെ മൊത്തം എത്ര ഭാര്യമാരുണ്ട്? അതൊന്നും മാഷ് അന്വേഷിക്കണ്ട. പിന്നെ എന്റെ പ്രശ്നം ആര് സോൾവ് ചെയ്യും? ഹേ, ഈ എഴുത്തച്ഛൻ എന്ന് പറയുന്ന മനുഷ്യൻ മരിക്കുമ്പോ വിൽപ്പത്ര എഴുതി വെച്ചിട്ടില്ലേ? ഇല്ല. തൊലച്ചു. രണ്ടും മൂന്നും ഭാര്യമാരും മക്കളും ഒക്കെ ഉണ്ടെങ്കിൽ മരിക്കുമ്പോ ഇയാൾക്കൊരു വിൽപ്പത്ര എഴുതി വെച്ചൂടെ? ഈശ്വര, എന്റെ 30,000. ആ പ്രഭാകരൻ വിചാരിച്ചാലേ മാഷിന്റെ പ്രശ്നം പരിഹരിക്കാൻ പറ്റൂ. ഏത് പ്രഭാകരൻ? ഈ കേസ് കൊടുത്ത പ്രഭാകരൻ. മാഷ് മാഷിന്റെ പ്രശ്നം പറ. സ്കൂളിന്റെ സ്റ്റേ ഒഴിവാക്കി തരാൻ അയാൾ വിചാരിച്ചാലേ പറ്റൂ. അതെ, പ്രൊപ്രൈറ്റർ ഈ പ്രഭാകരൻ സ്ഥലത്തുണ്ടോ? ദാ അവിടെ ഉണ്ട്. മിസ്റ്റർ ഈ പ്രഭാകരൻ? അതെ, ഞാൻ പി കെ സുധാകരൻ. നിങ്ങളുടെ അച്ഛൻ മാധവൻ എഴുത്തച്ഛൻ എന്റെ നിന്ന് 30,000 രൂപ വാങ്ങുകയും എന്നെ സ്കൂളിൽ മാഷായിട്ട് അപ്പോയിന്റ് ചെയ്യുകയും ചെയ്തതാണ്. ഒരു ഇഞ്ചക്ഷൻ മൂലം നിങ്ങൾ സ്കൂൾ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചതായിട്ട് അറിഞ്ഞു. സ്കൂൾ എന്ന് പറയുന്നത് ഭാവി ഭാരതത്തിന്റെ ഭരണചക്രം തിരിക്കുന്ന പ്രജകളെ വാർത്തെടുക്കുന്ന മഹത്തായ ഒരു സ്ഥാപനമാണ്. വിദ്യാർത്ഥികൾക്ക് അറിവിന്റെ വെളിച്ചം നിഷേധിക്കുന്നത് ശരിയാണോ? സമ്പൂർണ്ണ സാക്ഷരതയ്ക്ക് വേണ്ടി ജനലക്ഷങ്ങൾ പടമെടുത്തത് ഈ കാലഘട്ടത്തിൽ നിങ്ങളെ പോലൊരു മനുഷ്യനിലേക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല. ഈ പ്രാന്തനെ പിടിച്ച് ഗേറ്റിന് വെളിയിൽ കൊണ്ടാകാം. പ്രാന്തനോ? ഞാൻ തന്റെ ഇന്ന് കാശൊന്നും വാങ്ങിച്ചിട്ടില്ലല്ലോ.
കോടതി നിങ്ങളെ മാനേജറാക്കിയാൽ എനിക്ക് സ്കൂളിൽ ജോലി കിട്ടണം. എന്റെ അപ്പോയിന്റ്മെന്റ് പേപ്പറുകളൊക്കെ എയുടെ കയ്യിലുണ്ട്. ഞാനേ ആ സ്ഥലം കിട്ടിയാൽ ആദ്യം ഷെഡ് പൊളിച്ചങ്ങ് മാറ്റും, എന്നിട്ട് അവിടെ റബ്ബർ തൈ നടും. അപ്പോഴോ റബ്ബർ നടാനോ? അപ്പൊ എന്റെ 30,000? എടോ മനുഷ്യ ഇങ്ങനെ മനസ്സാക്ഷി ഇല്ലാതെ സംസാരിക്കരുത്. പിടിച്ചു പുറത്താകണം. കാണിച്ചുതരാം. ഇതങ്ങനെ വെറുതെ വിടുന്ന് വിചാരിക്കണ്ട. ധർമ്മവും നീതിയും ഈ നാട്ടില്. ഞാൻ ചോദിക്കാൻ വന്നവനെ ഭ്രാന്തരാക്കാണ് വേണ്ടത്. റബ്ബർ നമുക്ക് കാണാം. നിയമവും കോടതിയും എല്ലാ ഇന്ത്യ പൗരന്മാർക്കും തുല്യമാണ്. അത് മനസ്സിലായി. ബദ്മാഷ കാര്യമാണ് ഏറെ കഷ്ടം. എഴുത്തച്ഛൻ നിർബന്ധിച്ചുകൊണ്ടാ തോട്ടക്കാട്ട് സ്കൂളിൽ നിന്ന് അങ്ങേര് രാജിവെച്ചു പോകുന്നത്. എഴുത്തച്ഛന് ബാങ്കിലോ മറ്റോ എന്തെങ്കിലും നിക്ഷേപമുണ്ടോ? ഏയ് എവിടെ നിന്ന്? ഈ സ്കൂൾ അനുവദിച്ചു കിട്ടാൻ വേണ്ടി തിരുവനന്തപുരത്ത് പോയി ചുറ്റി നടന്നതിന് തന്നെ രൂപ എന്തോരം ചെലവാന്നറിയാമോ? ആ കുട്ടിയുടെ ആഭരണങ്ങൾ പോലും പണയത്തില്ല. വല്ലാത്തൊരു അടിയായി പോയി. എഴുത്തച്ഛൻ നമ്മുടെ കൂട്ടത്തിന് പോയി എന്ന് ഇപ്പോഴും അങ്ങോട്ട് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇത് സംഭവം വളരെ ഗുരുതരമാണ് കേട്ടോ. പാർട്ടീഷൻ കേസിൽ സ്കൂൾ അയാൾക്ക് കിട്ടിയാലും എന്നെ ഇവിടെ കേറ്റില്ല അത്രേ. ഞാൻ തന്നെ ഇന്ന് രൂപ വാങ്ങിച്ചോന്ന് അയാൾ എന്നോട് ചോദിക്കുന്നത്. എഴുത്തച്ഛൻ എന്നെ നിയമിച്ചതായിട്ടുള്ള പേപ്പറുകൾ അധികൃതരുടെ കയ്യിലുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ അയാൾ പറയാണ് സ്കൂൾ ഷെഡ് പൊളിച്ച അയാൾ അവിടെ റബ്ബർ ഇടുമെന്ന്. ഓഹോ, അവൻ അങ്ങനെ പറഞ്ഞു? പറഞ്ഞു. ദേ എന്റെ 30,000 പോയാൽ ഞാൻ ഈ നാട് കുട്ടിച്ചോറാക്കും. മാഷ് സമാധാനപ്പെടും. എങ്ങനെ സമാധാനപ്പെടും? എന്റെ രൂപം നിങ്ങൾ തരുമോ? ആ വീട്ടു പഠിക്കല് ഞാൻ സത്യാഗ്രഹിക്കും. സത്യാഗ്രഹം എനിക്ക് പുത്തരിയൊന്നല്ല, എന്റെ ജീവിതം തന്നെ വലിയൊരു സത്യാഗ്രഹമായിരുന്നു. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ മുമ്പിൽ എത്രയോ കൊല്ലം ക്യൂ നിന്ന് എക്സ്പീരിയൻസ് ഉള്ള ആളാ ഞാൻ. അറിയോ നിങ്ങൾക്ക്, ചാവുന്നതിന് മുമ്പ് ആ മനുഷ്യന് ഒരു വിൽപ്പത്ത എഴുതി വെച്ചോടായിരുന്നോ? സ്വന്തം മക്കളെ തമ്മിൽ അടുപ്പിക്കാൻ കാരണക്കാരന് അയാളല്ലേ ആ ദ്രോഹി? ഹേ മിസ്റ്റർ, മരിച്ചുപോയ മനുഷ്യനെ പറ്റി അനാവശ്യം പറയരുത്. പറയും, ഇനിയും പറയും. എന്നെ സംബന്ധിച്ചിടത്തോളം അയാൾ ദ്രോഹിയാണ്, പരമ ദ്രോഹിയാണ്. ഇവിടെ ചോരപ്പോഴേ ഒഴുകും. അടിച്ചത് കണ്ണ് ഞാൻ പിടിച്ചത്. അടിയാണെങ്കിൽ അടി, ഇടിയാണെങ്കിൽ ഇടി, ഒന്നിനും ഞാൻ പുറകോട്ടല്ല. അടിച്ച് ചാവുന്നതിന് മുമ്പ് എന്റെ രൂപ ഞാൻ നോക്കിയ മാഷെ, ഞാൻ പോട്ടെ. പറയട്ടെ, ഇങ്ങനെ കുഴപ്പുണ്ടാക്കിയിട്ട് എന്താ കാര്യം? മാഷ് ഇപ്പൊ എന്തായാലും തൽക്കാലം ഇവിടുന്ന് പോ. എവിടെ പോകാൻ? അല്ലെ കേസിന്റെ കാര്യം ഒന്നും എനിക്കറിയണ്ട. ഒന്നുകിൽ ജോലി അല്ലെങ്കിൽ പണം. തിരിച്ചു പോകാൻ പറ്റിയ ഒരവസ്ഥയിലല്ല ഞാൻ. പിന്നെ എന്ത് ചെയ്യുന്ന പറയുന്നു മാഷെ? അത് നിങ്ങൾ തീരുമാനിക്കും. എനിക്ക് പെട്ടെന്ന് രണ്ടിലൊന്നും അറിയണം. അതുവരെ ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഒക്കെ താമസിച്ചോളാം. ഇവിടെ എവിടെ താമസിക്കാൻ? അതിനെ പറ്റി ലോഡ്ജ് ഒന്നും ഇല്ലല്ലോ. ഇല്ലേ? ഇല്ല. ഞാനെന്നാൽ എഴുത്തച്ഛന്റെ വീട്ടിൽ പോയി താമസിക്കാം. ചേച്ചേ, അത് വേണ്ട. എന്നാ ഞാൻ നിങ്ങളുടെ വീട്ടിൽ വരാം. എന്റെ വീട്ടില് ഒരുപാട് അംഗങ്ങളുണ്ട്, കൂട്ടുകുടുംബ. ആ കൂട്ടുകുടുംബത്തിലെ ഒരു അംഗമായിട്ട് എന്നെയും കരുതിക്കോളൂ. അല്ല, അതുകൊണ്ടല്ല. പിന്നെ മാഷ് നിൽക്കും. താമസിക്കാൻ സ്ഥലം വേണ്ടേ? വന്നോളൂ. എനിക്ക് വേറെ വഴിയില്ലാഞ്ഞിട്ടാണ് കേട്ടോ. ആ സോറി ചേട്ടാ, ഞാൻ കുറച്ച് ഇമോഷണലായി പോയി. സാരമില്ല, ഇനി സൂക്ഷിച്ചാ മതി. ഇതാണ് മാതയമ്മയുടെ വീട്. അവര് സമ്മതിച്ച മാഷ്ക്ക് ഇവിടെ സുഖമായിട്ട് കൂടാ. ഇവിടെയോ? ഈ കുടിലില്ല. എന്റെ സ്റ്റാൻഡേർഡ് വിട്ട് താടാൻ എനിക്ക് പറ്റില്ല. TTC പാസ്സായ ഒരു സ്കൂൾ അധ്യാപകനും താമസിക്കാൻ നിങ്ങൾ കണ്ടുപിടിച്ച വീട് വേണം. TTC പാസ്സായവര് ബംഗ്ലാവിലെ താമസിക്കുള്ളൂ. നിങ്ങൾ ഇങ്ങോട്ട് നടക്കുക മാഷെ, അവരുടെ മനുഷ്യനെ വലക്കാതെ. ഞാൻ നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ വന്ന് താമസിച്ചോളാം. മാഷ് ഇങ്ങോട്ട് വരുന്നുണ്ടോ? മാതേച്ചി, മാതച്ചേച്ചി, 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 എവിടെ പോയി കിടക്കുന്നത്? ഇത് എവിടേക്കാ എല്ലാവരും കൂടെ? ഒന്നിങ്ങോട് വരൂ. അന്യദേശത്ത് വന്ന ആളാ, വേറെ ഒരു നിവൃത്തി ഇല്ലാത്തോണ്ടാ മാഷ. പിന്നെന്താണ് പറയാനുള്ള വെച്ചാൽ ഒരു രണ്ടു ദിവസം അവിടെ താമസിപ്പിക്കണം. പിന്നെ എന്റെയും ബുദ്ധിമുട്ട് ചേച്ചിക്ക് അറിയാലോ. ഒരു രണ്ടു ദിവസം അവിടെ താമസിപ്പിക്കണം. അപ്പൊ മാഷ് വരും.
കള്ള ലക്ഷണം ഉണ്ടല്ലോ. കക്കൊന്നുമില്ല. അല്ല, കക്കാനിവിടെ ഒന്നും ഉരുപ്പില്ല. ഉണ്ടായിരുന്ന സ്വർണം മുഴുവൻ ആ സാമഗ്രി കൊണ്ടുപോയില്ല. അവനൊന്നും തിരിച്ചുകൊണ്ട് തന്നില്ല. വെറുതെ മനുഷ്യൻ ചൂടാക്കരുത്. നിങ്ങളും ഓർ മാന്യന്മാരെ ഇവിടെ ഉണ്ടായിട്ട് എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കരുത്. താൻ എന്താണോ ഈ വടിവിഴിയമാര് നിക്കരുത്. ഈ പെട്ടി പ്രമാണൊക്കെ ആ മൂലനെ അങ്ങനെ കൊണ്ടുവച്ചൂടെ. ഞാനൊരു സ്കൂൾ അധ്യാപകനാണ്. അതിന് ഞാൻ ഇവിടുന്ന് ഇറങ്ങി ഓടണോ? കുറച്ചുകൂടെ സൗമ്യമായ രീതിയിലുള്ള ഒരു പെരുമാറ്റം ഞാൻ പ്രതീക്ഷിക്കുകയാണ്. താൻ എന്നെ പെരുമാറ്റം പഠിപ്പിക്കാൻ വന്നിരിക്കുകയാണ്. എന്താ മാഷെ, മാഷിങ്ങോട് വരൂ. വെറുതെ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാതെ ഇരിക്കോളെ. അപ്പൊ ചേച്ചി പറഞ്ഞ പോലെ മാഷെ പിന്നെ കാണാം. ഇതിനിവിടുന്ന് പെട്ടെന്ന് കെട്ടിയെടുത്താണല്ലോ. ശരി ശരി. പഴുപ്പ് കറിയിൽ ഉപ്പ് കുറവാ, തേങ്ങ ശരിക്കും അറിഞ്ഞിട്ടില്ല. ആരോട് ചോദിച്ചിട്ടാ താൻ ചോറ് കറി എടുത്തത്? ചോദിക്കണമെന്ന് ഞാൻ നോക്കിയപ്പോ നിങ്ങൾ അടുക്കളയിൽ കണ്ടിട്ടില്ല. കണ്ടില്ലെങ്കിൽ ഉടനെ എടുത്ത് വീഴാ വേണ്ടത്. നല്ല വിശപ്പായിരുന്നു. തന്റെ വിശപ്പാച്ചാണ് ഞാൻ ചോറ് വെച്ചത്. എന്റെ അടുക്കളയിൽ കയറി അധികാരം കാണിച്ചാലുണ്ടല്ലോ, നേരം വെളുത്ത് അവിടുന്ന് അറിയിക്കോളൂ. പാത്രങ്ങളൊക്കെ നല്ലോണം സൂപ്പിട്ട് കഴുകി ആ മൂലയിൽ വെച്ചേക്കണം. ഓ, ഏത് ദരിദ്രവാസി കുടുംബത്തിലെയാ, ആർക്കി കണ്ടാലറിയ. നിക്കി നിക്കി നിക്കി, എന്തിനുള്ള പുറപ്പാടാ? കിടക്കാനുള്ള പുറപ്പാടാ. എവിടെ? ഇവിടെ. അയ്യടെ സമ്മന്ധക്കാരൻ അകത്ത് കയറി കിടക്കാൻ വന്നിരിക്കുന്നു. പുറത്തിറങ്ങ്. പുറത്താ? പുറത്ത് നല്ല തണുപ്പാ. അകത്ത് കിടക്കാൻ ഞാൻ സമ്മതിക്കില്ല. എന്താ കുഴപ്പം? കുഴപ്പം രാത്രിയിൽ താൻ എന്നെ കയറി പിടിക്കില്ല എന്ന് എന്താ ഉറപ്പ്? പ്രിയപ്പെട്ട അമ്മേ, സുഖമായി ഇവിടെ എത്തി. ജോലിയിൽ പ്രവേശിച്ചു. നല്ല സ്കൂൾ, നല്ല കുട്ടികൾ, നല്ല നാട്ടുകാരും. ഇനി അമ്മ എന്നെപ്പറ്റി ഓർത്ത് വേവലാതിപ്പെടണ്ട. നമ്മുടെ കഷ്ടപ്പാടുകളൊക്കെ തീരും അമ്മേ. ദൈവം നമ്മളെ കൈവിടില്ല. ശമ്പളം കിട്ടിയാൽ ഉടൻ ഞാൻ അവിടെ എത്തും. അതുവരെ അവിടുത്തെ കാര്യങ്ങളൊക്കെ അമ്മ എങ്ങനെയെങ്കിലും ഒപ്പിക്കണം. കടങ്ങളൊക്കെ നമുക്ക് വീട്ടാമേ. രമയോട് നന്നായി പഠിക്കാൻ പറയുക. ശശിയോട് ഉഴപ്പി നടക്കാതെ വർഷാപ്പിൽ പോകാൻ പറയണം. അമ്മ വിശദമായി മറുപടി എഴുതുമല്ലോ. ശേഷം അടുത്തതിൽ സ്വന്തം മകൻ സുധാകരൻ. എന്റെ പേര് ജുബ്ബാന്നല്ല. അല്ലെങ്കിൽ പിന്നെ താൻ എന്തിനാ വിളി കേട്ടപ്പോ നിന്നത്? അത് എന്റെ പേര് പി കെ സുധാകരൻ. ഓ ആയിക്കോട്ടെ, താൻ ഇങ്ങ് വന്നേ. ഈ എരുമിക്ക് കറക്കുമ്പോ കാല് പൊക്കി ചവിട്ടണ സ്വഭാവം. ഇതിന്റെ കാലൊന്ന് പിടിച്ചോ. ഞാനോ പിടിക്കണമേ? ഒരു സ്കൂൾ അധ്യാപകൻ എരുമയുടെ കാല് പിടിക്കാനോ? തന്നോടെ പിടിക്കാൻ പറഞ്ഞേ. ഇതുപോലെ ചില സഹായങ്ങൾ ചെയ്യുന്നുള്ള പ്രതീക്ഷയിലെ തന്നെ ഇവിടെ പാർപ്പിച്ചത്. ഞാൻ വാടകയൊന്നും വാങ്ങണില്ലല്ലോ. നോക്കി നിക്കാതെ പിടിക്കണോ? ഈ മാതിരി പഠിക്കൊന്നുമില്ലാതെ താൻ എന്തോന്നാണ് കുട്ടികളെ പഠിപ്പിക്കാൻ പോണത്? ടിടിസിക്ക് എരുമയുടെ കാല് പിടിക്കുന്ന പാഠം ഇല്ലായിരുന്നു. വേണ്ട, ഞാൻ പഠിപ്പിക്കാം. അങ്ങോട്ട് ശരിക്കും പിടിക്കണോ? ഇന്നലെ രാത്രി ഞാനൊരു തീരുമാനം എടുത്തു. നട്ടലിന്റെ അടിവശ്യ പട്ടിയെ പോലെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ട് നടന്നിട്ടൊരു കാര്യമില്ല. എനിക്ക് പണി വേണ്ട, പണം മതി.
നിങ്ങൾ എഴുത്തച്ഛന്റെ ആരാ? അയാൾ രണ്ടു മൂന്ന് കല്യാണം കഴിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, ആ കൂട്ടത്തിൽപ്പെട്ട ആളാണോ? ഞാൻ മകളാണ്. എങ്കിൽ വളരെ സന്തോഷം. അപ്പൊ ഇന്നലെ കണ്ട ആ തലനരച്ച സ്ത്രീ അമ്മയായിരിക്കും അല്ലേ? ആ അതൊക്കെ പോട്ടെ, നിങ്ങളുടെ വക്കീൽ ആരാ? വക്കീലിനൊന്നും വെച്ചിട്ടില്ല. വെച്ചില്ലേ? അപ്പൊ പോക്ക് തന്നെ. അതൊന്നും എനിക്കറിയണ്ട, എനിക്കെന്റെ കാശ് തന്നെ, ഞാനങ്ങ് പോയേക്കാം. ആദ്യ ഭാര്യയിലെ മോനെ ഞാൻ കണ്ടു. അയാള് കേസിൽ ജയിച്ചാൽ സ്കൂൾ ഷെഡ് പൊളിച്ചു മാറ്റി റബ്ബർ കേടു അത്രേ. വിദ്യാഭ്യാസത്തിന്റെ മഹാത്മാറിയ താലവലാതി. മരക്കച്ചുടന്നില്ലാണ് അയാൾക്ക് പറ്റിയ പണി. അപ്പോ എന്റെ പണം ഇപ്പൊ തന്നെ തരുന്നോ, അതോ ഞാൻ പോയിട്ട് ഒരു ഉച്ചയാമ വരട്ടെ? നിങ്ങൾക്ക് ബാങ്കിലൊക്കെ പോയി പണം ഡ്രോ ചെയ്യാൻ സമയാവല്ലോ അല്ലേ? അച്ഛൻ മരിക്കുമ്പോ സ്കൂൾ കാര്യത്തിന് ഉള്ളതെല്ലാം ചെലവാക്കിയിരുന്നു. ആ അത് ശരി. ഇമാതിരി തട്ടുമുട്ടി ന്യായമൊന്നും എനിക്ക് കേൾക്കണ്ട. ഈ വീടും ആർഭാടവും കണ്ടാൽ അറിയാലോ. വേണ്ട, ഒരു കാര്യം ചെയ്യ്, അമ്മയുടെയും മോളുടെയും കഴുത്തിലും കാതിലും ഒക്കെ ആഭരണങ്ങൾ എത്രയുണ്ട്? അത് വിറ്റോളൂ. 30,000 കിട്ടാതെ പി കെ സുധാകരൻ ഇവിടുന്ന് പോവില്ല. മനുഷ്യനെ വെറുതെ പ്രാന്ത് പിടിപ്പിക്കരുത്, മഹാപ്രശക. ഞാൻ ഞാനാ എന്താ എന്റെ കാര്യം എന്തായി? നീ എന്നെ കുട്ടികൾ ചെലക്കി പോടാ വലിയ പൈസ വാങ്ങി എന്റെ കേസ് കഴിയുമ്പോ തരും. ഇവരൊക്കെ കട്ടാതെ നീ ആരാടാ കഴുത? പൈസ വാങ്ങിച്ചിട്ട് റൗഡികളെ വെച്ച് തല്ലിക്കാണല്ലേ? എന്നാ പിന്നെ ഒരു തീരുമാനം അറിഞ്ഞിട്ടെ കാര്യം. വാടാ ധൈര്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വാടാ. വെങ്കടേശ് കൊല്ലും വായിങ്ക. ശരി വെങ്കടേശ്, നിന്നോടാ പോവാൻ പറഞ്ഞത്? വേണ്ട, അവനെ നെറിഞ്ഞു കൊല്ലട്ടെ. മര്യാദയില്ലാത്ത ഈ നാട്ടിൽ മര്യാദ കൊണ്ട് ഒരു പ്രയോജനമില്ല. വെറുതെയല്ലേ ഈ നാട് നന്നാവാത്തത്? പാവങ്ങൾ എറിഞ്ഞു കൊല്ലുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥയാണ് ഇവിടെ ഉള്ളത്. സമൂലമായ ഒരു പരിവർത്തനം ഇവിടെ വന്നേ പറ്റൂ. മൂന്ന് ടെലഗ്രാം ഫോം, മൂന്ന് വരെ നാല്, നാലല്ല അഞ്ചായിക്കോട്ടെ അഞ്ചായിക്കോട്ടെ. ഇവിടെ ടെലഗ്രാം ഇല്ല. ടെലഗ്രാം ഇല്ലേ? സംഗതി വളരെ അർജന്റാണ്. ഇവിടെ ഇല്ല. ഞാൻ വേണമെങ്കിൽ ഹെഡ് പോസ്റ്റ് ഓഫീസിൽ പോകുമ്പോ അടിക്കാം. എപ്പോ? ഇന്ന് വൈകിട്ട്. വൈകിട്ടോ? ശരി ശരി, എന്നാലും മതി. വളരെ അർജന്റാണ്, വളരെ അർജന്റാണ്. മാറ്റർ പറയേ. മാറ്റർ അല്ല, ഒന്ന് തന്നെ. വെള്ളിയങ്കര സ്കൂൾ ഇസ് ഇൻ ബിഗ് ട്രബിൾ, പ്ലീസ് ടേക്ക് ഇമ്മീഡിയറ്റ് ആക്ഷൻ പി കെ സുധാകരൻ. ഒന്ന് എഇഒക്ക്, ഒന്ന് ഡിഇഒക്ക്, ഒന്ന് കളക്ടർക്ക്, പിന്നെ വിദ്യാഭ്യാസ ഡയറക്ടർക്ക്, വിദ്യാഭ്യാസ മന്ത്രിക്ക്, ചീഫ് മിനിസ്റ്റർക്ക്. വളരെ അർജന്റ് ആണെന്ന് കൂടെ ചേർത്തോളൂ. ഒരു ചായ. കേരളത്തിലെ ജനങ്ങള് രാഷ്ട്രീയ പ്രബുദ്ധരാണെന്ന് പറഞ്ഞ് നേതാക്കന്മാര് നമ്മളെ ചുമ്മാ പൊക്കാണ്. നമുക്ക് രാഷ്ട്രീയവും ഇല്ല, പ്രബുദ്ധതയും ഇല്ല. സ്വന്തം കാര്യം നേടാൻ വേണ്ടി പിൻവാതിലിൽ ചെന്ന് നിൽക്കും, വോട്ട് ചെയ്യും, അത്ര തന്നെ. സ്വന്തം നാട്ടിലെ ഒരു സ്കൂളിന് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയാത്തവരാ രാഷ്ട്രീയ പ്രബുദ്ധര്. ഈ പാട്ടൊന്ന് നിർത്താവോ? മനുഷ്യൻ ഇവിടെ ചുട്ടുപഴുത്ത് നിൽക്കുമ്പോഴാ പോരാ പോകട്ടും പോടാന്ന് വിളിച്ചു പോകുന്നത്. എന്താടോ ഇവിടെ സ്ഥിരമായിട്ട് അങ്ങ് പൊറുക്കാൻ തീരുമാനിച്ചോ? ഞാൻ ശല്യത്തിനൊന്നും വരുന്നില്ല. വല്യമ്മയുടെ പ്രായം തലയണമെന്ന് ഞാൻ എടുക്കുന്നില്ല. വല്യമ്മയോ? ഞാനോ? എനിക്കെന്ത് പ്രായം ഉണ്ടെന്നോ തന്റെ വിചാരം? എന്നാ ഇളയമ്മയുടെ പ്രായം തലയണമെന്ന് ഞാൻ എടുക്കുന്നില്ല. ഈ മുറ്റത്തെ അടുപ്പ് കൂട്ടി എനിക്ക് വേണ്ടത് ഞാൻ ഉണ്ടാക്കി കഴിച്ചോളാം. ഈ മുറ്റത്തടുപ്പോ? അത് വേണ്ട. ആണോരുത്ത മുറ്റത്ത് നിന്ന് ഭക്ഷണം ഉണ്ടാക്കുന്നത് നാലാൾ കണ്ട ഞാനൊരു ദുഷ്ടത്തിയാണെന്ന് പറയും. ഇവിടെ ഉണ്ടാക്കുന്ന എന്റെ ഓഹരി ഞാൻ തരാം. ആ കാശ് എന്നാ മതി? കാശ് എന്ന് പറഞ്ഞാ എത്ര? ഊണിനൊക്കെ എന്ത് ചാർജ് ചെയ്യും? തന്നെ പോലെ വെട്ടി വിഴുകുന്ന ഒരുത്തിനാവുമ്പോ ദിവസം ഒരു 10-25 രൂപ വേണ്ടി വരും. 25 രൂപ? ഞാനിവിടെ വന്ന് താമസിക്കുന്നത് തടി നന്നാക്കാനൊന്നും അല്ല. കാലത്ത് എനിക്ക് ചായ ഒന്നും വേണ്ട. 8 മണിക്കൊരു കഞ്ഞി, ഒരു ചുട്ട പപ്പടം, എന്ത് വരും? ഒരു 35 പൈസ കൂട്ടിക്കോ. ഉച്ചക്ക് ഇത്തിരി ചോറും കുറച്ച് തൈരും, രണ്ടും കൂടി ഒരു 60 പൈസ കൂട്ടിക്കോ. പിന്നെ പൊരിച്ച മീന വെച്ചോണ്ടെങ്കിൽ ഒരു 20 വയസ്സാകും. എന്റെ ഊഹം തെറ്റിയില്ല. താൻ വെറും ദരിദ്രവാസി തന്നെ. ആഹാര സാധനത്തിന്റെ കണക്ക് പറയുന്നേക്കും മനുഷ്യൻ ഛർദ്ദിക്കാൻ വരിക. കണക്ക് കണക്കായിരിക്കണം. ഓടവിടുന്ന് തന്റെ പണ്ടാരടക്കം വീണ് നോക്കാൻ തന്നേക്കാം. താനിതുപോലെ ചെറ്റക്കണക്ക് പറയരുത്. എനിക്ക് ഓശാരൊന്നും വേണ്ട. പിന്നെ ഇപ്പോ പുളിശ്ശേരി ഉണ്ടെങ്കിൽ 10 പൈസ, അച്ചാറുണ്ടെങ്കിൽ. ജുബേ, തന്നോടെ ചലക്കരുതെന്ന് പറഞ്ഞേ. എവിടുന്ന് കെട്ടിയെടുത്ത ഈ സാധനത്തിനൊക്കെ? കണക്ക് കണക്കായിരിക്കണ ആളെ, അതുകൊണ്ടാ. Thank you.
അകത്ത് കയറിയതല്ല എപ്പഴും അമ്മ, ആരും കേൾക്കാനില്ല എന്നുള്ള ധൈര്യത്തിലല്ല അവനെന്ന് ചേരുത്. അമ്മയെന്ന് പറ തേങ്ങെടുക്കരുതെന്ന്. ഇന്ന് തേങ്ങ, നാളേക്ക് നെല്ല്, കടശിയിൽ ഇന്ന് വീടിന് ഉത്തരം വരെ അവനെ കൂടെ പോവും. അമ്മക്ക് വഴി ഞാൻ പോയി കേക്കാം. വേണ്ട വെങ്കടേച്ച, അവൻ കൊണ്ടുപോകുന്നത് എന്റെ അച്ഛന്റെ മകളല്ലേ. അതുകൊണ്ട് അപ്പൊ ഈ കുട്ടി ആര്? അമ്മയാര്? ത്യാഗല്ലേ. അദ്ദേഹം നമ്മളെ വിട്ട് പോയതിലും വലുതല്ലല്ലോ ഒന്നും. അപ്പൊ എല്ലാരും ചേർന്ന് തന്നെ ചതിക്കായിരുന്നു. ഇതിന്റെ സത്യാവസ്ഥ എനിക്ക് ഇപ്പൊ അറിയണം. ആരുമില്ല ഇവിടെ. എന്നാ വേണം? പെടോ തമിഴ, നീയും ഞാനുമായിട്ട് ഒരു പ്രശ്നമില്ലാത്ത വെറുതെ കുഴപ്പത്തിന് വരരുത്. കല്ലെടുത്തറിയാൻ വലിയ കഴിവൊന്നും വേണ്ട. മര്യാദയെ വിളിപ്പോ, അല്ലെങ്കിൽ തന്നെ മനസ്സിലൂടെ പ്രാന്ത് പിടിച്ച് നിൽക്കുക. ഞാൻ മുഴുപ്രാന്തരായിട്ട് നിൽക്കുക, അറിയോ? എനിക്ക് എന്നെ പുറത്തേ അടിക്കാൻ വേണ്ടി എല്ലാരും ചേർന്ന് നാടകം കളിക്കായിരുന്നു അല്ലേ. പ്രതിയുടെ വീട്ടിൽ വന്ന് വാതി തേങ്ങയിട്ടുകൊണ്ട് പോകുന്നു. മാനേജർ മരിച്ച തക്കൻ നോക്കി, കേസെന്നും വഴക്കം നോക്കെ പറഞ്ഞ് എനിക്ക് പകരം വേറൊരുത്തരെ നിയമിച്ച് കാശ് കെട്ടാനല്ലേ നിങ്ങൾ പുറപ്പാട് അല്ലേ? പക്ഷേ ഞങ്ങൾക്കൊന്നും അറിയില്ല. പ്രഭാകരൻ ഞങ്ങളോടൊന്നും ഇട്ട് ചോദിച്ചിട്ടുമില്ല. അതിന്റെ ആവശ്യമില്ലല്ലോ. ആവശ്യമില്ലേ? അപ്പൊ അവനിവിടെ അതിക്രമിച്ച് കയറിയിരിക്കാണല്ലേ. പാർട്ടീഷന് കേസ് കൊടുത്താൻ, കേസ് വിധിയാവുന്നതിന് മുമ്പ് വസ്തുവകകൾ അപഹരിക്കാൻ വന്നിരിക്കാണ്. അത് ശരി. അന്ന് താൻ പറഞ്ഞു താൻ എന്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചില്ലെന്ന്. പക്ഷെ ഇവിടുത്തെ തേങ്ങ ബലം പ്രയോഗിച്ചെടുത്തുകൊണ്ട് പോകുന്ന തനിക്ക് എന്റെ കാശ് തരാനുള്ള ഉത്തരവാദിത്തമുണ്ട്. കേസിന് പോയാ കേസിന് പോണം. ഒരു വാദിക്ക് പ്രതിയുടെ വീട്ടിൽ കയറി വന്ന് ബലാത്കാരമായി സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകാൻ അവകാശമില്ല. ഈ വാഹനം ഞാൻ ഇവിടുന്ന് വിടില്ല, വിടില്ല. പോലീസ് വരട്ടെ. മാറില്ല. എന്നോട് മാറാനാ പറഞ്ഞേ? മാറില്ല. അവനെ ഞാൻ വെറുതെ വിടില്ല. മുറിഞ്ഞിട്ടുണ്ട്. അത് സാറില്ല, ആണുങ്ങളും ആണുങ്ങളും തമ്മിൽ അടിച്ചാൽ ചിലപ്പോ മുറിഞ്ഞു വരും, ചേർന്നു വരും. അവനെ എന്നോട് കളിച്ചിട്ടില്ല. അവനെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ നോക്കി പോയത്. എന്റെ അച്ഛൻ വരെ എന്നെ ഇതുവരെ തല്ലിട്ടില്ല. താനിതുവരെ പോയില്ലേ? എടോ, ഫീസ് ഇല്ല കേസൊന്നും ഏറ്റെടുക്കാൻ ഇപ്പൊ നേരമില്ല. ഭാര്യ പ്രസവത്തിന് പോയിരിക്കുക. ഒരു മാരുതി ബുക്ക് ചെയ്തത് ഈ ആഴ്ച വരും. ഒരുപാട് പണത്തിന് ആവശ്യമുള്ള സമയം. ഫീസ് കക്ഷികളോട് ചോദിക്കാൻ വക്കീല്, അവര് തരും. എന്നിട്ട് അവരെന്താ വരാഞ്ഞേ? എടോ, തനിക്ക് എവിടെ ചെന്നാലും ഉണ്ടല്ലോ ഈ കേസും കുണ്ടാവണ്ടിയൊക്കെ. അന്നെന്തായിരുന്നു? ആദ്യം വന്നത് വിസ കേസിനായിരുന്നു. വിസ തരാമെന്നും പറഞ്ഞ് എന്നെ ഒരുത്തൻ 2500 രൂപ പറ്റിച്ചല്ലോ. ആ, വിസ കേസ് പിന്നെ ഉണ്ടായിരുന്നല്ലോ. അത് ഇതുപോലെ ഏതോ ഒരു തേങ്ങ കേസ് എന്തായിരുന്നില്ലേ? കേസി ചാത്തൂട്ടി ലോറി ഡ്രൈവർ തേങ്ങാ പാട്ടത്തിന്റെ കേസായിരുന്നത്. അതെ അതെ, അന്ന് ഞാൻ അത്ര ബിസി ആയിരുന്നില്ല. പക്ഷേ ഇന്ന് അതല്ല സ്ഥിതി. ഇതൊരു ജീവകാരന്റെ പ്രശ്നമാണ് വക്കീലെ. എന്റെ കാര്യം പോട്ടെ എന്ന് വെച്ചാലും കേസ് നടത്തിയില്ലെങ്കിൽ ആ കുടുംബത്തിന്റെ കാര്യം അവതാളത്തിലാവും. ഫീസിന്റെ കാര്യത്തില് വക്കീല് പേടിക്കുകയേ വേണ്ട. അതൊക്കെ ശരി തന്നെ. ഈ കക്ഷികൾ ഇത്രയും തുരങ്ങുന്ന ഞാൻ കാണണമെന്നൊക്കെ പറഞ്ഞാൽ ഒരേ ഒരു പ്രാവശ്യത്തേക്ക് മതി. വക്കീല് വന്ന് പറഞ്ഞാലേ സംഗതിയുടെ ഗൗരവം അവർക്ക് മനസ്സിലാവും. അതുകൊണ്ടാ. ശരി, നാളെ കഴിഞ്ഞു വാ, ഞാൻ വരാം, സംസാരിക്കാം. പിന്നെ വക്കീലെ, ഈ അടി കിട്ടിയ സംഭവത്തില് നമ്മളൊരു കേസ് കൊടുക്കുന്നു. കേസിനും മുഴക്കിനും ഒന്നും ഞങ്ങളില്ല, അതുകൊണ്ടാ. നിങ്ങൾക്ക് പറഞ്ഞാലും മനസ്സിലാവില്ലേ? കോടതിയിൽ നിങ്ങൾ നിങ്ങളുടെ കാര്യം പറഞ്ഞില്ലേ? അന്യായകാരൻ ഇഷ്ടം പോലെ അല്ലേ സംഭവങ്ങൾ നീങ്ങൂ? തേങ്ങ കൊണ്ടുപോയതുപോലെ എല്ലാ അവൻ എടുത്തുകൊണ്ട് പോയാൽ നിങ്ങളെങ്ങനെ ജീവിക്കും? ഞാനേ 100 കൂട്ടം തിരക്കുകൾ കിടന്നാ ഇങ്ങോട്ട് വന്നത്. കക്ഷികളെ അന്വേഷിച്ച് എന്ന് കേസ് പിടിക്കേണ്ട ഗതികളൊന്നും എനിക്കില്ല. സുധാകരൻ വന്ന് പറഞ്ഞത് പ്രധാനമായിട്ടും നിങ്ങളുടെ കാര്യമാണ്, അല്ലാതെ അവന്റെ കാര്യമല്ല. ആ ഒരു ആത്മാർത്ഥത്തിൽ നിങ്ങൾ കാര്യമില്ലേ? മാഷിന്റെ കാര്യം എങ്ങനെങ്കിലും നടന്നാ മതിയായിരുന്നു. മാഷിന്റെ കാര്യം എങ്ങനെങ്കിലും അങ്ങ് നടക്കില്ല. പ്രഭാകരന്റെ സ്കൂൾ വന്നാല് മാഷിന് ജോലി കിട്ടില്ല എന്നേ. അപ്പോ ഞങ്ങളിപ്പോ എന്താ വേണ്ടേ? ഇത് വക്കാലത്ത് ഫോമാണ്. രണ്ടാളും നല്ല മനോഹരങ്ങളായ ഒപ്പുകളിട്ട് ഈ ഫോം എന്നെ ഏൽപ്പിക്കുക, ബാക്കി ഞാൻ നോക്കിക്കോളാം. മടിച്ചും പേടിച്ചും നിൽക്കേണ്ട സമയമല്ല ഇത്. ആദ്യ ഭാര്യ മരിച്ചതിന് ശേഷം നിയമപ്രകാരം കല്യാണം കഴിച്ച രണ്ടാം ഭാര്യയ്ക്കും മകൾക്കും സ്വത്തിന് ന്യായമായ അവകാശമുണ്ടല്ലോ. നിങ്ങൾ കേസിൽ താല്പര്യം എടുക്കാതിരിക്കുന്നത് മണ്ടത്തരമാണ്. കോടതിയിൽ വരണം,
ഈ കേസിൽ താല്പര്യം എടുക്കണം, മനസ്സിലായോ? ഭവാനെ കാത്തോളെ, വക്കാലത്ത് ഒപ്പിട്ട് കിട്ടിയത് നിന്റെ കടാക്ഷം തന്നെ. ഇനി കോടതിയാണ്, എന്തോ സംഭവിക്കാം. മുകുന്ദൻ വക്കീലിന് തെളിഞ്ഞ ബുദ്ധി കൊടുക്കേണ്ടത്, നല്ല നല്ല ലോ പോയിന്റ്സ് തോന്നിക്കേണ്ടത് നീയാണ് ഭഗവാനെ. നീയേ തുട. ഒരു ക്ഷേത്രത്തിനടുത്തുള്ള കടയാവുമ്പോ കുറച്ചുകൂടെ മൃദുവായ തേങ്ങ വേണം വിൽപ്പനയ്ക്ക് വെക്കാൻ, അല്ലാതെ ഇതുപോലുള്ള ഇരുമ്പ് തേങ്ങയല്ല. മനസ്സിലായ? ഇഞ്ചക്ഷൻ വെക്കേറ്റ് ചെയ്തിരുന്ന ബഹുമാനപ്പെട്ട കോടതിയോട് അപേക്ഷിക്കുകയാണ്. പാർട്ടീഷൻ കേസിന്റെ വിധിയാകുന്നതിന് മുമ്പ് ഇഞ്ചക്ഷൻ വെക്കേറ്റ് ചെയ്താൽ കക്ഷികൾ അധ്യാപകരെ ചേർക്കുകയും അവരിൽ നിന്നും കോഴ വാങ്ങി സ്ഥാപനത്തിന്റെ പേരിൽ ബാധ്യതകൾ ഉണ്ടാക്കുകയും ചെയ്യും. ഈ ഒരു സാഹചര്യം കണക്കിലെടുത്ത് ഇഞ്ചക്ഷൻ സസ്റ്റെയിൻ ചെയ്യണമെന്നും സ്വത്തുക്കളുടെ കാര്യത്തിൽ എന്റെ കക്ഷിക്ക് അനുകൂലമായ വിധി ഉണ്ടാകണമെന്നും അപേക്ഷിക്കുകയാണ്. ഐ ഹാവ് ഫയൽഡ് എ ഡീറ്റെയിൽഡ് ഒബ്ജക്ഷൻ യുവർ ഓണർ. അന്യായക്കാരൻ കാലാകാലങ്ങളിൽ അയാളുടെ അച്ഛനിൽ നിന്ന് സ്വീകരിച്ചിട്ടുള്ള വസ്തുക്കളുടെ യഥാർത്ഥ വിവരങ്ങൾ ബഹുമാനപ്പെട്ട കോടതിയുടെ മുൻപിൽ ബോധിപ്പിക്കുകയാണ്. 1979 ജനുവരി 13 വെള്ളിയാങ്കര സബ് രജിസ്ട്രേഷൻ ഓഫീസിലെ 1083 നമ്പർ രജിസ്റ്റർ പ്രകാരം സർവേ നമ്പർ 8/2A മീത്തല ചാത്തോത്ത് തെങ്ങുംപറമ്പ് 75 സെന്റ്. 1982 സെപ്റ്റംബർ 27 308 നമ്പർ രജിസ്റ്റർ പ്രകാരം സർവേ നമ്പർ 3/83A 20 സെന്റ് സ്ഥലവും അതിലുണ്ടായിരുന്ന ഈർച്ചമില്ലും മില്ല് ഉപകരണങ്ങളും. 1987 ജൂൺ 19 സർവേ നമ്പർ 13/47A നെൽകൃഷിക്ക് യോഗ്യമായ 4 ഏക്കർ ഭൂമി. ഇത്രയും വസ്തുക്കൾ അന്യായക്കാരൻ നിർബന്ധമായി അച്ഛനിൽ നിന്ന് കൈപ്പറ്റിയായിട്ടാണ് അറിവ്. ഭൂമിയിൽ അധികവും അയാൾ കൈമാറ്റം ചെയ്തതായ രേഖകളുമുണ്ട്. പണമായും സ്വർണമായും വേറെയും വസ്തുക്കൾ കൈപ്പറ്റി, പലതും ദൂർത്തടിച്ചായിട്ടാണ് അറിയുന്നത്. അങ്ങനെ ഒരു വ്യക്തിയുടെ ഇഞ്ചക്ഷൻ നിലനിർത്തരുതെന്ന് അപേക്ഷിക്കുകയാണ്. സ്കൂൾ എന്ന് പറയുന്ന ഒരു പൊതുസ്ഥാപനമായതുകൊണ്ട് അത് ഉത്തരവാദിത്തമില്ലാത്ത ഒരാളുടെ കൈകളിൽ ചെന്ന് ചേരാൻ പാടില്ല. ഒരു സെന്റ് ഭൂമിക്ക് പോലും ഇനി അന്യായക്കാരന് അവകാശമില്ല. സംഭവമൊക്കെ ശരിയാണ്, അതിനെ മറികടക്കാനുള്ള കാര്യങ്ങൾ പറയാനാണല്ലോ നിങ്ങളെ വെച്ചിരിക്കുന്നത്. ആ അമ്മ മുഴുമേറും പാവങ്ങളാ. ആ മാഷിന് താല്പര്യം കൊണ്ടാ മൂന്നും വക്കീൽ വക്കാലത്തെടുത്തത്. എന്ന് വെച്ചാൽ താൻ പറയുകയാണെങ്കിൽ അവരേത് രീതിയിലുള്ള കോംപ്രമൈസിനും തയ്യാറാവും. ഞാൻ അവറ്റകളുടെ അടുത്ത് കോംപ്രമൈസിന് പോകാൻ വേണം. ജ്യോതി, ഇത്രയും സ്വത്തുകൾ അച്ഛൻ തനിക്ക് വന്ന സ്ഥിതിക്ക് ജോലിയും കൂലിയും ഇല്ലാത്ത നിരാലംബരായ യാത്രികൾക്ക് അനുകൂലമായിട്ട് വിധി ഉണ്ടാവും. ചിലപ്പോ തനിക്കൊന്നും കിട്ടിയെന്നും വരില്ല. നിയമത്തിന്റെ അപ്പുറത്ത് മനുഷ്യത്വം എന്ന് പറയുന്നുണ്ടല്ലോ. അവരുടെ അടുത്ത് കോംപ്രമൈസിന് പോകുന്ന കാര്യം ഒഴിച്ച് എന്തും വക്കീൽ പറഞ്ഞു. താൻ അവരുടെ അടുത്ത് പോകണ്ടോ? ആ മാഷാണല്ലോ അവരുടെ ആള്. അയാളോട് വിവരം പറ തനിക്ക് എന്തെങ്കിലും കിട്ടണമെങ്കിൽ ആ ഒരു വഴിയെ ഞാൻ കാണുന്നുള്ളൂ. മൻ കി ഗംഗ ഔർ തേരെ മൻ കി യമുനാ കാ ബോല് രാധാ ബോല് സംഗം ഹോഗക്കെ നഹി അരേ ബോല് രാധാ ബോല്. ഇതിനേക്കാളും നല്ല മറ്റേ പാട്ട ഏത്? ദോസ്ത് ദോസ്ത് നാ രഹാ പ്യാര് പ്യാര്. ഇത് ശോകമാണ്, ഇപ്പോഴത്തെ സന്ദർഭത്തിന് തീരെ യോജിക്കില്ല. അത് അപ്പോ സ്കൂൾ എന്ന് തുടങ്ങും മാഷേ? എത്രയും പെട്ടെന്ന്. ആ പിന്നെ നിന്റെ വണ്ടി എപ്പോഴും സ്കൂളിന്റെ അടുത്ത് തന്നെ ഇട്ടേക്കണം കേട്ടോ. എനിക്ക് ജംഗ്ഷനിൽ പോവാനും പിന്നെ സ്കൂളിന്റെ ഓട്ടം തന്നെ ഒരുപാട് ഉണ്ടാവും അല്ലേ? അപ്പോ ഇപ്പൊ നമ്മൾ എവിടേക്കാ മാഷേ? നടന്നാലും ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് പോട്ടെ. ഈ പ്രകൃതി ഭംഗിയൊക്കെ ഞാൻ ഇന്നാണ് ആസ്വദിക്കുന്നത്, വന്നപ്പോഴുള്ള തീ ഇപ്പോഴാണല്ലോ നനഞ്ഞത്. നിർത്ത് നിർത്ത് നിർത്ത്. വൈദ്യരെ, പ്രഭാരം കേസ് പൊട്ടുമെന്ന് ഉറപ്പായി. സ്കൂള് നമുക്ക് തന്നെ. ഞങ്ങളെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പോവുക, വരുന്നോ? അപ്പൊ വിധി നമുക്ക് അനുകൂലായിരിക്കും അല്ലേ? സംശയമുണ്ടോ? മുകുന്ദൻ വക്കീൽ അവന്റെ ആപ്പീസ് പൂട്ടിച്ചു. ദൈവം ഉണ്ടല്ലോ മോളിൽ. മാഷേ, ഇത് ആരാണെന്ന് അറിയാവോ? ഇല്ല. നമ്മള് രണ്ടാളും ഒരു തോണിയിൽ യാത്ര ചെയ്യുന്നവര്. എച്ചമ്മാവാൻ വെള്ള പണി കളഞ്ഞു കുളിച്ച അധവാഗ്യം. ഓഹോ, ഞങ്ങള് തിരുവനന്തപുരത്ത് ശക്തമായി പിടിച്ചിട്ടുണ്ട്. എന്തിന്? സ്കൂള് സർക്കാരിനെ കൊണ്ട് ഏറ്റെടുപ്പിക്കാനേ. ഏ, അതിന്റെ ആവശ്യമേ ഇല്ല. മാഷ് ധൈര്യമായിട്ടിരി, കേറി വന്നാൽ ഒരാഴ്ച. വണ്ടിയിൽ വരുന്നോ? എങ്ങോട്ടാ? പക്ഷേ
എങ്ങോട്ടല്ല, മഴക്കാറ് നീങ്ങി മാനം തെളിഞ്ഞു. അപ്പൊ പിന്നെ കാണാം. നന്നായോ വണ്ടി വിട്ടു. ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഞാൻ നിങ്ങളെ താമസ സ്ഥലത്ത് പോയിരുന്നു. എന്നോട് ദേഷ്യമായിരിക്കുമെന്നറിയാം. അന്ന് നിങ്ങൾ ജീപ്പ് തടയാൻ തുടങ്ങിയപ്പോ പെട്ടെന്ന് നിയന്ത്രണം വിട്ടുപോയതാണ്. പിന്നീട് അതേക്കുറിച്ച് ആലോചിച്ചപ്പോ എനിക്ക് വിഷമം തോന്നി. അന്നങ്ങനെ സംഭവിച്ചത് നന്നായതേ ഉള്ളൂ. എന്നാ പിന്നെ ഒരു കൈ നോക്കിയിട്ട് തന്നെ കാര്യം എന്ന് ഞാൻ തീരുമാനിച്ചത് അന്നാ. ചൂടോടെ മുകുന്ന മക്കയിൽ ഏർപ്പാട് ചെയ്യാനുള്ള ആവേശം കിട്ടിയതും ആ സംഭവത്തിന് ശേഷം. ഞങ്ങളുടെ പാർട്ടീഷൻ കേസിനിടയ്ക്ക് നിരപരാധിയായ നിങ്ങൾ കയറുന്ന വിഷമിക്കേണ്ട കാര്യമില്ലല്ലോ. എനിക്കൊരു വിഷമമില്ലല്ലോ. നിങ്ങളുടെ സിറ്റുവേഷൻ എനിക്ക് മനസ്സിലാവും. 30,000 രൂപ ഒരു ചെറിയ തുകയല്ലല്ലോ. ഞാൻ അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാം. 30 അല്ലെങ്കിൽ 50 വന്നേക്കാം. കേസും കുഴപ്പവും നമുക്ക് അവസാനിപ്പിക്കാം. ഇനി തനത് പള്ളിയിൽ ചെന്ന് പറഞ്ഞാൽ മതി. അയ്യടാ ഒരു സമാധാനവാദി. കേസ് തോൽക്കുമെന്ന് ഉറപ്പായപ്പോ പുതിയ അടവുകളുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. സത്യം ജയിക്കും, സ്കൂള് ഞങ്ങൾക്ക് കിട്ടും. ഇനി തേങ്ങയിടാനെന്നോ മറ്റോ പറഞ്ഞ് അങ്ങോട്ട് വന്നാൽ തന്റെ കാല് ഞങ്ങൾ അടിച്ചൊടിക്കും. വണ്ടി വേണം. പശുക്കൾക്കല്ലേ കൊടുത്തോളൂ. പച്ചപ്പുല്ല് കിട്ടാൻ വഴിയില്ലേ പശുക്കൾക്കേ? ഈ വൈക്കോല് വിശന്നിരിക്കുമ്പോ തിന്നുന്നേ ഉള്ളൂ. പച്ചപ്പുല്ലാവുമ്പോ കർമ്മറ ചവച്ചു തിന്നാൻ പശുക്കൾക്ക് വലിയ ഹര. വേറെ പോഷകാഹാരം എന്താ കൊടുക്കുക? ഓക്കെ കന്നുകാലിത്തീറ്റ കൊടുക്കുവോ? ഇല്ല. പരുത്തിക്കുരു? ഇല്ല. അയ്യോ പരുത്തിക്കുരു കൊടുക്കണം. കോട്ടൺ സീഡ് അറിയില്ലേ? നല്ലോണം വേവിച്ച് കഞ്ഞി വെള്ളത്തിൽ ചുമ്മാ കലക്കി കൊടുത്താ മതി. ഇപ്പൊ കിട്ടുന്നതിന്റെ ഇരട്ടി പാല് കിട്ടും. തേങ്ങാ പിണ്ണാക്ക് വേണ്ടട്ടോ. കടല പിണ്ണാക്ക് വളരെ നല്ലതാണ്. പാല് പുറത്ത് വിൽക്കാറുണ്ടോ? അതിന് മാത്രം ഉണ്ടാവാറില്ല. ഉള്ളത് വിറ്റുകളയണം. എന്റെ വീട്ടിൽ കറവയുണ്ടായിരുന്നപ്പോഴേ ചെറുപ്പത്തില് ചായക്കടയിലേക്ക് പാല് കൊണ്ടുവരുന്നത് ഞാനാ. കുറച്ച് ഞാൻ വഴിയിൽ വെച്ച് കുടിക്കും, എന്നിട്ട് പച്ചവെള്ളം ഒഴിക്കും. പക്ഷെ പാല് ഫാറ്റാണ്, കൊളസ്ട്രോൾ കൂടും. ചൂടായി നിൽക്കുന്ന ബോഡിയെ ഒന്ന് തണുപ്പിക്കുക അത്ര തന്നെ. പിന്നെ സംഭവഗതികളാകെ തല കീഴായി മറിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ആ പ്രഭാകരൻ എന്നെ കാണാൻ വന്നിരുന്നു. 30,000 പകരം 50,000 തരാമെന്ന്. പി കെ സുധാകരൻ അങ്ങനെ വിലക്കെടുക്കാൻ പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞു. അവനൊന്നും കിട്ടില്ലെന്ന് അവൻ ഉറപ്പായി. ഒരു കോംപ്രമൈസിനുള്ള ശ്രമമാണ്. മാഷിന്റെ നാടെവിടെയാ? കടവത്തൂര്. ബി എ കഴിഞ്ഞതിന് ശേഷം എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തു. ടെമ്പറിയായിട്ട് പഞ്ചായത്ത് ഓഫീസിലും ഈ നാളികേര വികസന ബോർഡിലും ഒക്കെ ചെറിയൊരു ജോലികൾ ചെയ്തിരുന്നു. കുറച്ചു കാലം പ്രൈവറ്റ് ബസ്സിൽ കണ്ടക്ടർ ആയിരുന്നു. പി ടി സി കഴിഞ്ഞിട്ട് ഇപ്പോ 4-5 കൊല്ലമായി. സ്കൂൾ കിട്ടാഞ്ഞിട്ടല്ല, ഈ പൈസ ഒപ്പിച്ചെടുക്കാൻ കുറച്ച് കാലതാമസം നേരിട്ടു. ഭാനുമതി എന്ന പേരല്ലേ? മാധ്യമ പറഞ്ഞു. പിന്നെ ഞാൻ കേട്ടത് ശരിയാണോ? എന്ത്? കവിത എഴുതുന്ന അസുഖമുണ്ടോ? കവിത എഴുത്ത ഒരു അസുഖമാണോ? സോറി, എനിക്ക് ഒരു കവി സുഹൃത്തുണ്ട്. അവനോട് സംസാരിക്കും പോലെ സംസാരിച്ചു പോയതാണ്. ഞാൻ സത്യത്തിൽ കവിതയുടെ വലിയൊരു ആരാധകരാണ്. നിങ്ങൾ എന്റെ കറുത്ത മക്കളെ ചുട്ടു തിന്നില്ലേ, നിങ്ങൾ അവരുടെ നിറഞ്ഞ കണ്ണുകൾ ചൂഴ്ന്നെടുത്തില്ലേ എന്നൊക്കെയുള്ള കവിതകളെ ഞാൻ മനപ്പാഠം പഠിച്ച് ചൊല്ലാറുണ്ട്. പക്ഷെ ചൊല്ലാൻ ഭയങ്കര സ്ട്രെയിനാ. കുട്ടിയുടെ കവിതയില് വിപ്ലവമുണ്ടോ? വിപ്ലവമൊന്നുമില്ല, ഭാവഗീതങ്ങളായിരിക്കും അല്ലേ? അതിപ്പോ ഞാനെന്താ പറയാ? ആയിരിക്കും. മാഷിരിക്കുന്നു, കുടിക്കാൻ എന്തെങ്കിലും? വേണ്ട വേണ്ട വേണ്ട, ഞാനിപ്പോ പിന്നെ കാണാം. പിന്നെ ഒന്ന് കറങ്ങാനായിട്ട് ഇറങ്ങിയാണ് ഞാൻ. വരാ കാണാം. എവിടെ പോയി കിടക്കായിരുന്നു? ഏതൊരു വക്കീൽ തന്നെ അടിയന്തരായിട്ട് കാണണമെന്ന് പറഞ്ഞ ഒരാളെ പറഞ്ഞയച്ചു. എപ്പോ? കുറെ നേരം ഇവിടെ ഇരുന്നു. താനോ എന്തായി പാതിരയ്ക്ക്? വക്കീൽ ആളയച്ചിരുന്നു പറഞ്ഞു. അവിടുന്ന് ഇവിടം വരെ എത്താൻ കുറെ സമയം വേണല്ലോ. താൻ എന്ത് മറിഞ്ഞോടനാണോ? ആളയച്ചു എന്ന് കരുതി നട്ട പാതിരയ്ക്കാണോ ഒരു വീട്ടിൽ വന്ന് കയറുന്നത്? സോറി വക്കീലെ, എന്താണ് സംഭവം എന്ന് അറിയില്ലല്ലോ. ഇന്ന് പ്രഭാകരൻ എന്നെ കണ്ടിട്ട് പറഞ്ഞു 30,000 പകരം 50,000 തരാം, കോംപ്രമൈസ് ആവാന്ന്. പോയി പണി നോക്കാൻ ഞാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു. എന്നാ തന്റെ കാര്യം പോക്ക. അയ്യോ താൻ പൊക്കി പിടിച്ച് എന്റെ അടുത്ത് കൊണ്ടുവന്ന കേസ് കൊള്ളാം. എനിക്ക് ഫീസും കിട്ടൂല, മാനവും പോവും. എന്ത് പറ്റി വക്കീലെ? എടോ ആ സ്ത്രീ ഉണ്ടല്ലോ മരിച്ചുപോയ എഴുത്തച്ഛന്റെ ഭാര്യ അല്ല. അയ്യോ ഭാര്യയാണ്. മണ്ണാൻ കട്ട. അയാൾ ആ സ്ത്രീയെ നിയമപ്രകാരം വിവാഹം കഴിച്ചിട്ടില്ല, മനസ്സിലായോ?
1976 അമെന്റ്മെന്റ് പ്രകാരം ലീഗലി മാരീഡ് അല്ലാത്ത സ്ത്രീയിൽ ജനിച്ച മക്കൾക്ക് അച്ഛന്റെ സ്വത്തിന് അവകാശമുണ്ട്. അപ്പൊ ആ കുട്ടിക്ക് അവകാശമുണ്ട്. അതായാലും മതിയല്ലോ അല്ലേ? അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഭാനുമതി എന്ന് പേരുള്ള ആ കുട്ടിയുണ്ടല്ലോ, അവള് എഴുത്തച്ഛന്റെ മകളല്ല. നിലവിളിച്ചിട്ട് കാര്യമില്ല. സത്യം അതാ, കേസിന്റെ ഒരു ഉറപ്പിന് വേണ്ടി ഞാൻ വിശദമായ അന്വേഷണം നടത്തിയപ്പോഴല്ലേ കാര്യം മനസ്സിലായത്. ആ കുട്ടി പത്മനാഭപിള്ള എന്നൊരാൾക്ക് ഈ സ്ത്രീയിലുണ്ടായ മകളാണ്. പ്രഭാകരൻ ഈ കാര്യം അറിയില്ല. അറിഞ്ഞിരുന്നെങ്കിൽ ഈ രീതിയിലായിരിക്കില്ലല്ലോ കേസ്. ആ അമ്മയ്ക്കും മകൾക്കും ഒരു തുണ്ട് ഭൂമിയോ ഒരു ചില്ലി കാശോ കിട്ടാനാ വാശമില്ല. താനിതൊരിക്കലും ലീക്ക് ചെയ്യരുത്. ചെയ്താൽ പ്രഭാകരന്റെ വക്കീൽ ഈ പോയിന്റ് കയറി പിടിക്കും. ആ അമ്മയും മോളും വഴിയാധാരമാവുകയും ചെയ്യും. ഞാൻ തന്റെ സേഫ്റ്റിക്ക് വേണ്ടി പറയുകയാണ്, പ്രഭാകരൻ കോംപ്രമൈസിന് വന്നിട്ടുണ്ടെങ്കിൽ താനത് വിടണ്ട. അയാൾ തരാമെന്ന് പറഞ്ഞ കാശ് വാങ്ങി തൽക്കാലം ഊരിക്കോ. അതാണ് തന്റെ ആരോഗ്യത്തിന് നല്ലത്. എനിക്ക് വേണ്ടിയിട്ടല്ല ഞാൻ വക്കീലിനെ കൊണ്ടുവന്നതും കേസ് വാദിക്കാൻ തീരുമാനിച്ചതും. നിങ്ങളെ കൂടി ഓർത്തിട്ടാ. നിങ്ങളെ എഴുത്തച്ഛൻ കല്യാണം കഴിച്ചതിന് രേഖയില്ല, ആ കുട്ടി അയാളുടെ മകളുമല്ല എന്ന് വക്കീൽ പറഞ്ഞപ്പോ എന്റെ ഇടം നെഞ്ച് പൊട്ടിപ്പോയി. നിങ്ങൾക്ക് വേണ്ടി പ്രഭാകരനുമായി ഞാൻ വഴക്കിട്ടു. കോംപ്രമൈസിന് വന്ന അയാളെ ഞാൻ പിണക്കി. കുറച്ചെങ്കിലും ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് എന്നോട് സത്യം പറയാമായിരുന്നു. ഇത് ഭയങ്കര ചതിയായി പോയി. എന്നോട് ഇത് വേണ്ടായിരുന്നേ. നോക്കി ഏഴര. ആ ചെറുങ്ങോട്ട് പറഞ്ഞേ. അതല്ല, ആ അത്, ആ അതിന് നിങ്ങൾ കൊടുത്തേ. എത്ര ഉണ്ടോ? എട്ട്. എട്ടാ? ഞാൻ വിചാരിച്ച പോലെ അല്ല കേട്ടോ, നാട്ടുകാർക്കൊക്കെ നിങ്ങളെ പറ്റി വലിയ മതിപ്പാണല്ലോ. ഏ ആ രണ്ടാഞ്ച്. ആ തേക്കൊക്കെ ഇപ്പൊ സുലഭമായിട്ട് കിട്ടാനുണ്ടോ? ഗവൺമെന്റിന്റെ ഈ പുതിയ ഫോറസ്റ്റ് നിയമപ്രകാരം. ആറ്. ആ നേര് പറഞ്ഞാൽ നിങ്ങൾ എന്നോട് എന്ത് തെറ്റാ ചെയ്തത്? നിങ്ങൾ എന്നോട് കാശ് വാങ്ങിച്ചോ? ഇല്ലല്ലോ. പിന്നെ രണ്ട്, നിങ്ങളുടെ വീട്ടിൽ നിന്ന് നിങ്ങളുടെ തേങ്ങ നിങ്ങൾ എടുത്തുകൊണ്ട് പോകുമ്പോ ഞാൻ കയറി തടസ്സം നിൽക്കുക. വിഡ്ഢിയല്ലേ ഞാൻ. അച്ഛൻ, അമ്മ, മകൻ, മകൾ, നിങ്ങളെല്ലാം സ്വന്തക്കാർ. അതിന്റെ ഇടയിൽ എനിക്കെന്ത് കാര്യം? എന്റെ പ്രേരണ കൊണ്ട് മാത്രമാണ് നിങ്ങൾക്കെതിരെ അവർ വക്കീലിനെ വെച്ചത്. മിസ്റ്റർ പ്രഭാകരൻ എന്നോട് ക്ഷമിക്കണം. അന്ന് പറഞ്ഞതുപോലെ ഒരു കോംപ്രമൈസ് അല്ലേ നമുക്ക് നല്ലത്? 50,000 ഒന്നും എനിക്ക് വേണ്ട. സ്കൂള് നിങ്ങൾക്ക് വേണമെങ്കിൽ എനിക്കവിടെ ജോലി തന്നാൽ മതി, അത് മാത്രം മതി. അവർ സമ്മതിച്ചോ? അവരെപ്പോഴും റെഡിയല്ലേ. എനിക്കും കേസ് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് നിങ്ങളടുത്ത് വന്നത്. അറിയാം, അന്ന് മുതൽ ഇന്ന് വരെ എന്റെ മനസ്സ് കിടന്ന് നീറിയായിരുന്നു. സ്വന്തം സഹോദരനെയും സഹോദരിയെയും തമ്മിലടിപ്പിക്കുന്ന ദ്രോഹിയല്ലടാ താൻ എന്ന് എന്റെ മനസാക്ഷിയോട് ചോദിച്ചോണ്ടിരിക്കും. നന്നായി, വളരെ നന്നായി. അപ്പൊ എന്റെ വക്കീലിനെ വിളിച്ച് വിവരം പറയാം. വക്കീലെങ്കിലും ആവശ്യമില്ല, നമുക്ക് സംസാരിക്കാം. എങ്ങനെയാ വേണ്ടതെന്ന് വെച്ചാൽ ഉറപ്പിക്കാം. അവരോട് കുറച്ച് സിമ്പതി കാണിക്കണം. അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഏതായാലും ഒരു ടെൻഷൻ മാറി കിട്ടി. അതെ, ഭാഷണം തിരക്കുണ്ടോ? ഏ, ഒരു തിരക്കില്ല. നമുക്കൊന്ന് ഇരുന്ന് റിലാക്സ് ചെയ്ത് വിശദമായി സംസാരിക്കാം അല്ലേ? എത്ര വേണമെങ്കിലും സംസാരിക്കാം. മനുഷ്യനും മനുഷ്യനും തമ്മിൽ മനുഷ്യത്വം കാണിച്ചില്ല പിന്നെ എന്തിനു കൊള്ളാം. മൂന്ന് കൊല്ലം മുമ്പാ ഞാൻ അവസാനമായിട്ട് കുടിച്ചത്. അതുപോലെ സന്തോഷം കൊണ്ടല്ല, സങ്കടം കൊണ്ട്. കിട്ടും ഉറപ്പായ ഒരു ജോലി, കിട്ടില്ല എന്നുറപ്പായ ദിവസം മൂക്കറ്റ പട്ടയടിച്ചു. നേര് പറയാലോ, പണക്കാര് കുടിച്ചു മതിക്കുന്ന ഇതുപോലുള്ള ഒരു ബാറിൽ ഞാൻ ആദ്യമായിട്ട് കയറുക. പതുക്കെ പതുക്കെ. എന്ത് പതുക്കെ? സന്തോഷം വന്നാ എന്റെ ഒച്ച പൊങ്ങും. കുടിച്ചാ ഞാനുണ്ടല്ലോ ഭയങ്കര ഫ്രേങ്ക. ഉള്ള കാര്യം ആരുടെ മുഖത്ത് നോക്കിയും ഉള്ളതുപോലെ അങ്ങ് പറയും. സാറി കോംപ്രമൈസിന് തയ്യാറായിരുന്നില്ലേ? ഞാൻ വേണ്ടി പോയേനെ. സാറിനറിയോ, ആ സ്ത്രീയെ നിങ്ങളുടെ അച്ഛൻ കല്യാണം കഴിച്ചതിന് രേഖയില്ല. പിന്നെ ആ പെൺകുട്ടി ഉണ്ടല്ലോ, അത് നിങ്ങളുടെ അച്ഛന്റെ മകളൊന്നും അല്ല. എങ്ങനെ? സാറൊരു വലിയ മനുഷ്യ. സാറിനോട് സത്യം പറഞ്ഞില്ലേ, ദൈവം എന്നെ ശിക്ഷിക്കും. എനിക്ക് ഇനിയും കുടിക്കണം. പക്ഷെ അവർക്ക് എന്തെങ്കിലും കൊടുക്കണം സാറേ. പാവങ്ങളെ പാവങ്ങളെ നമ്മൾ ഒരിക്കലും കൈവടിയാൻ പാടില്ല. അപ്പോഴും ദൈവം നമ്മളെ ശിക്ഷിക്കും. അതുകൊണ്ടാണ്.
മാഷ് ഇന്നലെ പറഞ്ഞതൊക്കെ നേരാ. ഞങ്ങള് കാരണം മാഷക്ക് ദ്രോഹം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നറിയാം. എന്തുകൊണ്ട് സത്യം പറഞ്ഞില്ല എന്ന് മാഷ് ചോദിച്ചു. പറയാൻ നിവൃത്തിയില്ലാത്ത കാര്യം ആയതുകൊണ്ടാണ് പറയാതിരുന്നത്. ഒരു കാര്യം മാഷോട് അപേക്ഷിക്കാനാണ് ഞാൻ വന്നത്. എന്റെ മൂഡ് ഇതറിയാനിടയാവരുത്. ചെറുപ്പം മുതലേ അവളെ അച്ഛാന്ന് വിളിച്ചയാൾ ശരിക്കും അച്ഛനായിരുന്നില്ല എന്നവൾ അറിയേണ്ടി വരുമ്പോ എന്റെ മോക്കത് താങ്ങാനാവില്ല. അപ്പോ ഈ ഒരു അപേക്ഷ ദയവ് ചെയ്ത് മാഷ തള്ളിക്കളയരുത്. ഞങ്ങളോട് ഒരു കടപ്പാടിന്റെ ആവശ്യം മാഷനില്ല എന്നറിയാം. എങ്കിലും മാഷയുടെ അമ്മയെ പോലൊരു സ്ത്രീയാണ് ഞാനെന്ന് കരുതിയിട്ടെങ്കിലും ഞാൻ വീട്ടിൽ പോയിരുന്നു. കാലത്ത് തന്നെ അവിടുന്ന് ഇറങ്ങിയെന്ന് പറഞ്ഞു. കുടിച്ച ബോധമില്ലാതെ ഞാൻ എന്തൊക്കെയോ പറഞ്ഞുപോയി. അതൊന്നും സാരമില്ല. അതല്ല, ആ കുട്ടിക്ക് ഇതൊന്നും അറിയില്ല. ഏത്? അല്ല, സ്വത്തും പണവും ഒന്നുമല്ല കാര്യം. എഴുത്തച്ഛന്റെ മകളല്ലെന്ന് അറിഞ്ഞാൽ ആ കുട്ടി ആകെ തകർന്നു പോകും. സ്കൂൾ തുടങ്ങിയില്ലേലും എനിക്ക് ജോലി കിട്ടിയില്ലേലും ഒന്നും പ്രശ്നമല്ല. ദയവ് ചെയ്ത് നിങ്ങൾ ഇതാരോടും പറയരുത്. ഞാൻ ഇവിടുന്ന് പോയിക്കോളാം. ഒരു ശല്യത്തിനും ഞാൻ ഇനി വരില്ല. കോടതിയിൽ ഇത് ദയവ് ചെയ്ത് വെളിപ്പെടുത്തരുത്. പ്ലീസ്, ഞാൻ നിങ്ങളെ കാല് പിടിക്കാം. ഒരിക്കലും ഇത് വെളിപ്പെടുത്തരുത്. പ്ലീസ്, ഞാൻ നിങ്ങളെ കാല് പിടിക്കാം. പ്ലീസ്. അധ്യയനോഷം ആരംഭിച്ചിട്ട് ദിവസങ്ങൾ തന്നെ കഴിഞ്ഞ സ്ഥിതിക്ക് ഇഞ്ചക്ഷൻ വെക്കേറ്റ് ചെയ്ത് തരേണ്ടതാണ്. സ്കൂളിൽ പുതിയതായി ചേർന്നിട്ടുള്ള കുട്ടികളുടെ ഭാവിയെ ബാധിക്കുന്ന കാര്യമായതുകൊണ്ട് ഈ കാര്യത്തിൽ എത്രയും പെട്ടെന്ന് ഒരു തീരുമാനം ഉണ്ടാവാൻ ബഹുമാനപ്പെട്ട കോടതിയോട് അപേക്ഷിക്കുകയാണ്. ഈ കേസിന്റെ അടിസ്ഥാനം തന്നെ ഇറങ്ങിപ്പോകുന്ന ചില വസ്തുതകൾ ബഹുമാനപ്പെട്ട കോടതിയെ അറിയിക്കുകയാണ്. എന്റെ കക്ഷിയുടെ അച്ഛൻ നിയമപ്രകാരം കല്യാണം കഴിച്ച സ്ത്രീയാണ് ഒന്നാം എതിർകക്ഷി എന്ന നിലയ്ക്കാണ് ഈ പാർട്ടീഷൻ കേസ് കോടതിയിലെത്തിയത്. പക്ഷേ ഇങ്ങനെ ഒരു കല്യാണമേ നടന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഒന്നാം എതിർകക്ഷി എന്റെ കക്ഷിയുടെ അച്ഛന്റെ ഒരു വെപ്പാട്ടി മാത്രമായിരുന്നു. 1976 അമെന്റ്മെന്റ് പ്രകാരം ഇല്ലെജിറ്റിമേറ്റ് ആയ മകൾക്കും അച്ഛന്റെ സ്വത്തിൽ അവകാശമുണ്ടല്ലോ. പക്ഷെ ഈ കേസിലെ സുപ്രധാനമായ കാര്യം എന്താണെന്ന് വെച്ചാൽ രണ്ടാം എതിർകക്ഷിയായ ഭാനുമതി എന്റെ കക്ഷി പ്രഭാകരന്റെ അച്ഛൻ മാധവൻ എഴുത്തച്ഛന്റെ മകളെയല്ല എന്നുള്ളതാണ്. ശാരദാമ്മയുടെ ജാരസന്തതിയാണ് മാധവൻ എഴുത്തച്ഛന്റെ സ്വത്തിന് ഇപ്പൊ അവകാശം ഉന്നയിക്കുന്നത്. എന്റെ കക്ഷിയുടെ അറിവിലല്ല ഇത്രയും കാര്യങ്ങൾ നടന്നിട്ടുള്ളത്. മാധവൻ എഴുത്തച്ഛൻ ദൂരെ എങ്ങോളം സ്കൂളിൽ ജോലി ചെയ്യുന്ന കാലത്താണ് ഈ ബന്ധമുണ്ടായതത്രേ. എന്തായാലും നിയമപരമായി എഴുത്തച്ഛന്റെ എല്ലാ സ്വത്തുക്കൾക്കുമുള്ള ഒരേ ഒരു അവകാശി എന്റെ കക്ഷി പ്രഭാകരൻ മാത്രമാണെന്നുള്ള വസ്തുത ബഹുമാനപ്പെട്ട കോടതി അറിയിക്കുകയാണ്. എന്ത് പോക്കൃത്തരാണോ താൻ കാണിച്ചത്? താൻ മുഖാന്തരം മാത്രമേ ഈ വിവരം പുറത്താകാൻ വഴിയുള്ളൂ അല്ലേ? പറയണോ? വക്കീലെ, ഞാൻ അന്യായക്കാരൻ പോലും എഴുത്തച്ഛന്റെ ഭാര്യയും മകളുമാണെന്ന് അംഗീകരിച്ച് അവരെ താൻ തെട്ടിച്ചില്ലേ? അവർക്കിനി സ്കൂളും ഇല്ല, പറമ്പുമില്ല, കയറി കിടക്കാൻ വീട് പോലും കിട്ടില്ല. എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാണ് വക്കീലെ. ഒരു ചുക്കെന്താ പറയണ്ട. ഇനി എങ്ങനെ എന്റെ വീട്ടു പഠിക്കാൻ തന്നെ കണ്ടാണ്ടല്ലോ. രോഹി, വിഷമിക്കരുതെന്ന് കരുതിയാ ഒന്നും അമ്മ പറയാതിരുന്നത്. അമ്മ തെറ്റ് ചെയ്തില്ലെന്നല്ല, ചെയ്തു. വീട്ടുകാരെ ധിക്കരിച്ച് ഇഷ്ടപ്പെട്ട ആളിന്റെ കൂടെ ജീവിക്കാൻ തീരുമാനിച്ചത് തെറ്റാണെങ്കിൽ ആ തെറ്റ് അമ്മ ചെയ്തു. അതിനുള്ള ശിക്ഷയും കിട്ടി. നമ്മളുടെ അച്ഛന്റെ തലയും കൈ എന്റെ ബന്ധുക്കൾ വെട്ടിമുറുക്കിയപ്പോ അമ്മയ്ക്കത് കാണേണ്ടി വന്നു മോള്. കൈക്കുഞ്ഞാരിൽ നിന്നെ കൊണ്ട് ജീവിതം കൊടുക്കാൻ ശ്രമിച്ചതോ? നിനക്ക് വേണ്ടി എങ്ങനെ ഞാൻ ജീവിക്കണമെന്ന്
അദ്ദേഹം പറഞ്ഞു. ഏറ്റവും അടുത്ത സുഹൃത്തിന്റെ ഭാര്യയും മകളും അനാഥരാവരുത് എന്ന് അദ്ദേഹം ആഗ്രഹിച്ചുള്ളൂ. സ്വന്തം മോളെ പോലെ ആ മനുഷ്യൻ നിന്നെ സ്നേഹിച്ചു വളർത്തി. ഇതൊക്കെ അറിഞ്ഞ് സങ്കടപ്പെടുന്നുള്ളത് കൊണ്ട് ഒന്നും പറയരുതെന്ന് അദ്ദേഹമാ പറഞ്ഞത്. ഞാൻ നിന്നോട് ഒന്നും പറഞ്ഞില്ല. ആ ഒരു കുറ്റം മാത്രമേ മോളോട് അമ്മ ചെയ്തിട്ടുള്ളൂ. കുട്ടിക്ക് കാര്യം അറിയില്ലെന്ന് അമ്മ പറഞ്ഞിരുന്നു. അറിഞ്ഞാൽ താങ്ങാനുള്ള ശക്തിയില്ലെന്ന്. പക്ഷെ അതിനു മുമ്പ് ഞാനത് പറഞ്ഞു പോയിരുന്നു. ഏതായാലും മാഷിന്റെ പ്രശ്നം തീർന്നില്ല. അതേപ്പറ്റിയൊന്നും ഞാനിപ്പോ ആലോചിക്കുന്നില്ല. നിങ്ങൾ ഈ ഒരു സാഹചര്യത്തിൽ എത്തിച്ചിട്ട് എനിക്ക് വിജയിക്കണ്ട. മറ്റുള്ളവർക്ക് സന്തോഷിക്കാനുള്ള ഒരു കാര്യം ചെയ്യാൻ എനിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കുടുംബത്തിലെ മറ്റംഗങ്ങളുടെ അത്യാവശ്യങ്ങൾ പോലും മാറ്റിവെച്ചിട്ടാണ് അച്ഛനും അമ്മയും എന്റെ കാര്യങ്ങൾ ചെയ്തിരുന്നത്. മൂത്തവനായ ഞാൻ കുടുംബം നോക്കുന്നുള്ള വിശ്വാസത്തിൽ ഇത്രയും കാലമായിട്ടും എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഒന്നും. സത്യം പറയലോ കുട്ടി, വീട്ടില് പട്ടിണിയാണ്. എന്റേതിനേക്കാൾ അടുത്തതാണ് കുട്ടിയുടെ അവസ്ഥ എന്നെനിക്കറിയാം. ആരും കുറ്റക്കാരല്ല. ചില കാര്യങ്ങള് ചില സമയത്ത് നമ്മൾ അറിയാൻ ഇടവരുന്നു, അത്രേ ഉള്ളൂ. മരിക്കാനും ഇത്തിരി ധൈര്യം വേണമല്ലോ. എനിക്കതില്ല. കേസിന്റെ വിധിക്ക് കാത്തു നിൽക്കുന്നില്ല. അത് ഊഹിക്കാവുന്നല്ലേ ഉള്ളൂ. നമ്മൾ ഇവിടുന്ന് പോവാണ്. ഇറക്കി വിടുന്നതിന് മുൻപ് പോകുന്നല്ലേ നല്ലത്. അമ്മയുടെ ഒരകന്ന ബന്ധുവിന്റെ വീട്ടിലേക്ക്. ആ വാതിലും തുറന്നില്ലെങ്കിൽ ഒന്നും അറിയില്ല. അത് അത്ര പെട്ടെന്ന്. നമ്മുടെ കാര്യം വിട്ടേക്കോ. മാഷ് രക്ഷപ്പെട്ടു എന്നറിഞ്ഞാ മതി. വെങ്കടേശൻ എന്ത് തീരുമാനിച്ചു? ഞാൻ കൂടെ വന്ന നിങ്ങൾക്കതൊരു ഭാരമാവുള്ളൂ. ഞാൻ ഇവിടെ എവിടെങ്കിലും എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിക്കാൻ നോക്കും. പറ്റിയില്ലെങ്കിൽ ഞാൻ ഈ റോട്ടിക്ക് തിരുമ്പി പോവും.
സ്കൂൾ ഗവൺമെന്റ് ഏറ്റെടുത്തു. എനിക്ക് ജോലി കിട്ടും. നിങ്ങളെ ദുരിതത്തിലാക്കിയിട്ട് എനിക്കൊരു നേട്ടവും വേണ്ട. എല്ലാം അവസാനിച്ചു എന്ന് കരുതാറായിട്ടില്ല. ഈ വലിയ ലോകത്ത് നമുക്കും തലചായ്ക്കാൻ ഒരിടം കിട്ടും. ദയവ് ചെയ്ത് ഇവിടുന്ന് പോകരുത്. എല്ലാത്തിലും വലുത് മനസ്സമാധാനാണെന്ന് എനിക്കിപ്പോ ബോധ്യായി. നിങ്ങൾ ഇവിടുന്ന് പോയാൽ മരിക്കും വരെ എനിക്കത് ഉണ്ടാവില്ല. ഞാൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിരുന്നു എന്നെനിക്കറിയാം. ഇഷ്ടമില്ലാഞ്ഞിട്ട് കൂടി കേസിന് പോയത് എനിക്ക് വേണ്ടിയായിരുന്നല്ലോ. എനിക്ക് വേണ്ടി തന്നെ വീണ്ടും അപേക്ഷിക്കുകയാണ്. ഇവിടുന്ന് പോകരുത്. കുളിരമ്പിളി വളയങ്ങൾ തോരണമായി മഞ്ഞിലത്തും